നമ്മളിപ്പോൾ മ്യൂസിയത്തിൽ നിന്ന് കനകക്കുന്ന് പാലസിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജാക്കിക്കൊപ്പമാണ്. ജാക്കിയുമായിട്ടുള്ള യാത്ര, നമ്മളൊരു പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ വരികയാണ്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ മുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ജാക്കി. കുതിരയാണെങ്കിൽ ഒരു പടക്കുതിരയെ കാണാൻ നമ്മളൊരു കുതിരപ്പുറത്ത് വന്നിരിക്കുന്നു. ശ്രീ ശശി തരൂർ, യെസ്, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ ഹെൽത്ത് ഡ്രിങ്ക് കഴിച്ചു. പണ്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാത്തരം ഇപ്പൊ ഡൽഹിയിൽ പഠിക്കുന്ന സമയത്തും ഒക്കെ ഈ ഹോർസ് ട്രേഡിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഹോർസ് ട്രേഡിംഗിനെ കുറിച്ച് അത്ര സംസാരം ഉണ്ടായിട്ടില്ല, പക്ഷെ ആ ബാക്കി ഇപ്പൊ എല്ലാവരും സ്ഥാപിച്ചു കഴിഞ്ഞതാണ്. നമ്മുടെ രാഷ്ട്രീയ മേഖല ഹോർസ് റൈഡിംഗ് ആണ്, നോട്ട് ഹോർസ് ട്രേഡിംഗ്. ഹോർസ് ട്രേഡിംഗ് അല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ആ കാലത്ത് IAS പരീക്ഷ പാസ്സായവര് ഹോർസ് റൈഡിംഗ് പഠിക്കേണ്ട നിർബന്ധമായിരുന്നു. ഇന്ദിരാഗാന്ധി പ്രസിദ്ധ ഒരു ഒരു ലൈൻ ഉണ്ട്, ഒരു മനുഷ്യനെ ഒരു കുതിരയെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാലേ ഒരു മോബിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതാണ്. അപ്പൊ താങ്കൾ ഇനി അടുത്തത് ഒരു ഒരു കലാപത്തിൽ ഇറക്കാൻ പോകണം അവരെ കൺട്രോൾ. നല്ലൊരു കമ്പാരിസൺ ആണ്. മാത്രമല്ല എനിക്കൊന്നു ഐക്യരാഷ്ട്ര സംഘടനയിൽ പോകുമ്പോഴേ ഇന്റർനാഷണൽ സിവിൽ സർവീസിന്റെ ഭാഗമായിട്ട് ഈ കുതിരയോട്ടം ഒന്നും ഇല്ല. ഞാനത് ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല. അത് ട്രെയിനിങ് കമ്പൽസറി അല്ല. ശശി തരൂർ നമുക്കൊരു ഹെൽത്ത് ഡ്രിങ്ക് വാങ്ങി തരും. ഇവിടുത്തെ ഹെൽത്ത് ഡ്രിങ്കും സവിശേഷമാണ്. അപ്പൊ താങ്ക് യു, നിങ്ങളുടെ അവകാശം തിരിച്ചു തരുന്നു. അപ്പോ ഹെൽത്ത് ഡ്രിങ്ക് നമുക്കൊന്ന് നോക്കാം. ഇവിടുത്തെ ഹെൽത്ത് ഡ്രിങ്കിന്റെ ഒരു പ്രത്യേകത, ഹെൽത്ത് ഡ്രിങ്ക് കഴിക്കുമായിരുന്നു ഇവിടെ? അല്ല, ഫസ്റ്റ് ടൈം. ഇത് ഫസ്റ്റ് ടൈം അല്ല, പക്ഷേ കഴിച്ചിട്ട് അത്ര എല്ലാ ദിവസവും കഴിക്കുന്ന കാര്യമല്ല. എല്ലാ ദിവസവും രാവിലെ കരിക്കാ കുടിക്കുക. കരിക്കാണ് രാവിലെ. ഇന്ന് രാവിലെ കുടിച്ചിട്ടില്ല. ഇതാ കഴിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്നെ അത്രത്തോളം നിർബന്ധിച്ചിട്ട്. ഒരു നിമിഷം, ചേസ് അടിച്ച ആൾക്കാർ തെറ്റിദ്ധരിക്കോ? അത് കുഴപ്പമുണ്ടോ? അങ്ങനെ കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലെ കാപട്യങ്ങൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചേസ് പറയും. ഹെൽത്ത് ഡ്രിങ്കിന്റെ ചേസ്, ഹെൽത്ത് ഡ്രിങ്കിന്റെ ചേസ്. ഓക്കെ, ഇഷ്ടപ്പെട്ടു. ഉപ്പ് വേണോ? ഉപ്പ് വേണ്ട, കറക്റ്റ് ആണ്. നല്ല ചൂടാണ്. അപ്പൊ ചൂടിൽ കരിക്കൽ തുടങ്ങും രാവിലെ അല്ലേ? ആ, നാരങ്ങ വേണം. കരിക്കലാണ് തുടങ്ങുക. അതെ, ഞാൻ എല്ലാ ദിവസവും ഒരു കരിക്ക് വയ്ക്കും രാവിലെ. പിന്നെ ചിലപ്പോ ചില ഭാഗത്ത് പോകുമ്പോ അവിടുത്തെ ആൾക്കാരെ നമുക്ക് കരിക്ക് തരും. ഞാൻ എപ്പോഴും കഴിക്കാറ്. പിന്നെ ഡെയിലി റുട്ടീൻ, ഇലക്ഷൻ സമയത്തോ അല്ലാതെയും? അല്ലാതെ കരിക്ക് ഡെയിലി കമ്പൽസറി ആക്കുന്നുണ്ടോ? അതെ, രാവിലെ ഇഡ്ലി, പിന്നെ കരിക്ക് കമ്പൽസറിയാണ്. വിദേശത്ത് പോകുമ്പോഴോ? വിദേശത്തിലും കിട്ടുന്നവിടെ കഴിക്കും. ഞാൻ ന്യൂയോർക്കിലൊക്കെ ഞാൻ പ്രവർത്തിക്കുമ്പോൾ ഞാൻ തന്നെ ഇഡ്ലി ഉണ്ടാക്കും വീട്ടിൽ. പക്ഷെ ഇപ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കാവുന്ന വിദേശ രവീന്ദ്രൻ പറയുന്നത് പുട്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം. ആദ്യം പറഞ്ഞു എന്നോട്, ഞാൻ ഇഡ്ലിക്കാരനാണ്. ഇഡ്ലി എവിടെ പോയാലും ഇഡ്ലി കമ്പൽസറിയാണ്. എവിടെ പോയാലെന്ന് പറഞ്ഞാൽ ചില വിദേശത്തിൽ ഹോട്ടലിൽ താമസിക്കുമ്പോൾ കിട്ടില്ലല്ലോ. അതല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ സ്വന്തം വീട്ടിൽ ന്യൂയോർക്കിൽ താമസിക്കുമ്പോൾ ഞാൻ ഇഡ്ലി ഉണ്ടാക്കി എല്ലാ ദിവസവും. ഇഡ്ലി പറഞ്ഞാൽ ഞാൻ ഒരു ഒരു വ്യാഴാഴ്ച രാത്രി എല്ലാം പിന്നെ അരിയും പിന്നെ ഉഴുന്നനെയും ഒന്ന് സോക്ക് ചെയ്യും. എന്നിട്ട് ഒരു ശനിയാഴ്ച രാവിലെ, അവിടെ വീക്കെൻഡ് ഉണ്ടായിരുന്നു, ശനിയാഴ്ച രാവിലെ നല്ലോണം അരയ്ക്കും. ആരക്കും? ഞാൻ തന്നെ സ്വന്തമായിട്ട് ഗ്രൈൻഡറിലിട്ട്. ഗ്രൈൻഡറിൽ എന്നിട്ട് പച്ചരിയും ഉഴുന്നും രണ്ടും, പിന്നെ ഉലുവ ഇടുവോ? അല്പം, ഒരു ചെറിയൊരു അരസ്പൂൺ, അരസ്പൂൺ ഉലുവ, പച്ചരി ഉഴുന്ന് ഇതിട്ട് ഗ്രൈൻഡറിലിട്ട് നല്ലപോലെ അരയ്ക്കും. പക്ഷെ എന്റെ ഒരു മോശമായ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ന്യൂയോർക്കില് ഞാൻ ഒരേ ഒരു കെട്ടത്തിൽ 88 ഉണ്ടാക്കും. എന്നിട്ട് അതിനെ ഫ്രീസറിലിടും. എന്നിട്ട് എല്ലാ ദിവസവും ജോലിക്ക് പോണ മുമ്പ് 3 പുറത്തെടുത്തിട്ട് അതിനെ തോജി മൈക്രോവേവില് 3-4 അത് കഴിക്കാൻ ആഗ്രഹം തോന്നിയ പോലെ അതിനെ കഴിക്കും. അപ്പൊ 20 ആകും. നോക്കൂ, ഐഡിയൽ അല്ല, ഏത് മലയാളിയും ഇത് അംഗീകരിക്കില്ല. പക്ഷെ എനിക്ക് വേറെ മാർഗം ഉണ്ടെങ്കിൽ, രാവിലെ എണീച്ച് ഇഡ്ഡലി ഉണ്ടാക്കാനൊരു സമയമില്ല, മൈക്രോവേവിൽ ചൂടാക്കാനേ സമയമുണ്ട്. അങ്ങനെ ചെയ്തത്. പക്ഷെ അത് ഇഡ്ഡലി ടേസ്റ്റ് ഉണ്ടാവുമോ? ഉഴുകിയെടുക്കുന്നത് പോലെ ഫ്രീസറിൽ നിന്ന് ഇഡ്ഡലി എടുത്താൽ. അപ്പൊ 2 റെസിപ്പി കിട്ടിയിട്ടുണ്ട്. ഇത് ന്യൂയോർക്കിലുള്ള ശശി തരൂരിന്റെ ഇഡ്ഡലി റെസിപ്പി പ്ലസ് വർക്കിംഗ് വിമൺ ആൻഡ് വർക്കിംഗ് മെന്നിന് പരിശോധിക്കാവുന്ന ഒരു കാര്യമാണ്. 20 ഇഡ്ഡലി ഫ്രീസറിൽ സൂക്ഷിക്കും ആണോ? 3 ആ ഇഡ്ഡലി ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് പുറത്തെടുക്കുക, ഇതിന് മൈക്രോവേവ് ഓവനിൽ വെക്കുക. 3-4 എടുക്കുക, മൈക്രോവേവില് ഒരു കുറച്ച് വെള്ളം തുളിച്ചിട്ട് പിന്നെ തോ ചെയ്യുക, എന്നിട്ട് അതിന് കഴിക്കുക. പക്ഷെ അതേ ടേസ്റ്റ് കിട്ടുമോ?
നമ്മൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി ന്യൂയോർക്കിലിരുന്നിട്ട് എവിടെയും നാടൻ ദിശയിൽ അപ്പോൾ പിന്നെ നമുക്കത് പറ്റില്ലല്ലോ. പക്ഷേ സ്വന്തമായിട്ട് അരി അരച്ച് ഇഡ്ഡലി ഉണ്ടാക്കി ആ ന്യൂയോർക്കിലായിരുന്ന സമയത്ത് ഇഡ്ഡലി പ്രേമം ഒരിക്കലും വിട്ടിട്ടില്ല. വൈ ഇഡ്ഡലി പ്രേമം? അത് കുട്ടിക്കാലം മുതൽക്ക് ഇഷ്ടപ്പെട്ടതാണ്. ശരിക്കും ചില പല കുട്ടികൾ കുട്ടിയായിട്ട് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങളും ഞാൻ കഴിക്കാൻ തുടങ്ങി. കുഞ്ഞായിരിക്കുമ്പോൾ ജലേബി വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ജലേബി കഴിച്ചിട്ട് 40 വർഷമായി, കഴിച്ചിട്ടില്ല. എനിക്ക് അത് കൂടുതൽ മതി. ഷുഗറുണ്ട്, പക്ഷെ അതല്ല കാരണം. ഷുഗർ പ്രശ്നം വരുന്ന മുമ്പേ എനിക്ക് അതിൻ്റെ ടു സ്വീറ്റ് എന്നൊരു വിശ്വാസം വന്നു, അതോടെ അത് നിർത്തി. അപ്പം അങ്ങനെ എല്ലാ അങ്ങനെ കുട്ടിക്കാലത്ത് ശീലിച്ച ഇഡ്ഡലി പോലെ മറ്റെന്തെങ്കിലും ഉണ്ടോ ജിലേബി കൂടാതെ? അല്ല, എനിക്ക് കുട്ടിക്കാലത്ത് ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണം ഞാൻ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കറിയണം, ഞാൻ ഒരു 4-5 വയസ്സിലെ പിന്നെ മാംസവും ഇറച്ചിയും മീനും ഒക്കെ ഉപേക്ഷിച്ചു. ഞാൻ ആ പ്രായത്തിൽ തന്നെ പറഞ്ഞു എനിക്ക് ഈ ജീവിച്ചുണ്ടായിരുന്ന പിന്നെ ജീവികളെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല പറഞ്ഞു. ഞാൻ മൂത്ത കുട്ടിയായിരുന്നു, അച്ഛനമ്മയ്ക്കൊന്നും അറിഞ്ഞില്ല എന്താ ചെയ്യേണ്ടത് ഇയാളെ എങ്ങനെ വളർത്തേണ്ടത്. അപ്പോൾ അവരോട് ശരി ഇവൻ മാറും. അപ്പോൾ ആ കാലം മുതൽ തന്നെ ഞാൻ ഇതുവരെ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്. മുട്ട കഴിക്കും, പക്ഷേ ഈ ലോകത്തിൽ 99% മുട്ട കിട്ടുന്നത് ഫെർട്ടിലൈസ് അല്ല. അപ്പൊ അത് ശരിക്കും പാലും തൈരും മോരൊക്കെ വലിയ ഇഷ്ടമാണ്, ചീസും ഇഷ്ടമാണ്, പനീർ ഇഷ്ടമല്ല. ഫിഷോ? ഫിഷ് കഴിക്കില്ല. അപ്പോൾ അപ്പം ഡയറ്റ് ഏകദേശം മനസ്സിലായല്ലോ. ആ വരണം. താങ്ക് യു. അപ്പോൾ ഡയറ്റ് ഏകദേശം മനസ്സിലായി. ഇനി നമുക്ക് പൊളിറ്റിക്കൽ ഡയറ്റിങ്ങിലേക്ക് കൂടി വരാം. പൊളിറ്റിക്കൽ ഡയറ്റിങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, താങ്ക് യു. ഞങ്ങൾ ജസ്റ്റ് മുമ്പോട്ട് ഒന്ന് നടന്നിട്ട് വരാം. ശ്രീ തരൂർ, ഇപ്പോൾ താങ്കളൊരു വെജിറ്റേറിയൻ ആണ് എന്ന് പറയുന്നതിനകത്തൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ ഐക്യരാജ്യസഭയിൽ പ്രവർത്തിക്കുകയും ലോകം മുഴുവൻ ഓടി നടക്കുമ്പോഴും യുഗോസ്ലാവിയ യുദ്ധത്തിനകത്ത് ഓടി നടക്കുമ്പോഴും ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ എന്താണ് അതിന്? എന്റെ ഞാനൊരു രാഷ്ട്രീയത്തിൽ വന്നിട്ട് 5 വർഷമായിട്ടുള്ളത് മറക്കരുത്. അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിലത്തെ എല്ലാ തീരുമാനങ്ങളും രാഷ്ട്രീയ മെസ്സേജ് വെച്ചിട്ടല്ല ചെയ്തിരിക്കണം. എന്റെ ഞാൻ എന്താണെന്ന് ജനങ്ങൾക്ക് തുറന്നു കാണിച്ചു കൊടുത്തതിന് തുടക്കം മുതൽക്ക് തന്നെ എനിക്ക് കൊടുക്കാനില്ല. അങ്ങനെയായിട്ടാണ് ഞാൻ ഇതും പറയണത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ കുടുംബത്തിൻ്റെ അകത്തും ഞാൻ എല്ലാം കഴിക്കാനാണ് എൻ്റെ കുട്ടികളോട് പറഞ്ഞത്. കാരണം അവർ ആ കാലത്ത് പ്രത്യേകിച്ച് വിദേശത്തിന് വളരുമ്പോൾ അവർ ആ കുഞ്ഞായിരിക്കുമ്പോൾ ബർത്ത്ഡേ പാർട്ടികളും കൂടി മക്ഡോണൽഡ്സ് നടത്തി. കാരണം അവർ അവിടെ ജീവിക്കുകയല്ലേ, എല്ലാവരും രീതി ഇരിക്കട്ടെ പറഞ്ഞിട്ടാണ്. എനിക്ക് ഒരിക്കലും ഒരു എൻ്റെ വായിലിടുന്ന വിഷയം എനിക്കൊരു പ്രശ്നമാണ്. വേറെ ആൾക്കാരെ ഉപദേശിക്കാനോ അതിനെ എതിരിക്കാനോ എനിക്കൊരു അവകാശം. ഫാമിലി കാര്യത്തിലോ സുഹൃത്തുക്കളുടെ കാര്യത്തിലോ വെജിറ്റേറിയനിസം താങ്കൾ ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അത് അവരുടെ അവകാശമാണ്. അവരുടെ അവകാശമാണ്. എൻ്റെ ഇരട്ട കുട്ടികളാണ്. അതിലത്തെ ഒരാൾ വെജിറ്റേറിയനായി, ഒരാളായില്ല. അത് ഞാൻ നിർബന്ധിച്ചതില്ല. ഞാൻ അവനോട് പറഞ്ഞു എന്തിനാണ് നീ ചെയ്യണം, നിനക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എനിക്കൊന്നും തോന്നുന്നത് ശരിയല്ല എന്ന്. അപ്പോൾ അവൻ നിർത്തി, ഒരു 7 വയസ്സോ നിർത്തി. ഓക്കെ. അപ്പോൾ ഒരാൾ വെജിറ്റേറിയനെ വളർന്നു, മറ്റേക്ക് മീനോ ഇറച്ചിയോ പിന്നെ മാംസമോ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഒരു ഊണ് ശരിയായിട്ടില്ല അവൻ. അങ്ങനെയാണ് അവൻ്റെ ഒരു വിചാരം. അപ്പോൾ നമ്മൾ രണ്ട് ഇരട്ട കുട്ടികളിലും കൂടി ഇങ്ങനെ ഒരു ഒരു വിചാരം. അപ്പോൾ ക്ലിയർ ആണ്. അപ്പോൾ ആ ഒരു സംശയം മാറിയില്ല. കാര്യം വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിനകത്തൊരു ടിഞ്ച് ഓഫ് സഫറണൈസേഷൻ്റെ ഒരു എലമെന്റ് കണ്ടെത്തി. അയ്യോ, മഹാത്മാഗാന്ധി എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു ഞാൻ വെജിറ്റേറിയൻ ആണ്, പക്ഷെ ഒരിക്കലും ഞാൻ വേറെ ഒരു മനുഷ്യനോട് എന്താ കഴിക്കണോ കഴിക്കണ്ടെന്ന് പറയില്ല. അപ്പോൾ ആൾക്കാർ ചോദിച്ചു പിന്നെ ഈ വിഷയത്തെ കുറിച്ച്, അദ്ദേഹത്തിന് മറുപടി എൻ്റെ മറുപടിയാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ജീവിതത്തിലും എൻ്റെ സ്വാദ് പ്രകാരവും എൻ്റെ തോന്നൽ പ്രകാരമുള്ള തീരുമാനം എന്തിനു വേറെ ഒരു വ്യക്തി എന്നാണ് ഞാൻ നിർബന്ധിക്കുന്നത്? അതാണ് ശരിക്കും നമ്മുടെ ലിബറൽ ഫിലോസഫി ആയ ഒരു വ്യക്തി. എൻ്റെ വിശ്വാസം എല്ലാറ്റിലും ജനങ്ങളെ നമ്മൾ സ്വീകരിക്കണം ആസ് ദേ ആർ. അവരെങ്ങനെയുണ്ട് അതാണ് നമ്മൾ അതിന് മാത്രമല്ല അവരുടെ രാഷ്ട്രീയ വിശ്വാസവും. ഞാൻ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഞാൻ പൂർണ്ണമായ അവകാശം കൊടുക്കുന്നത് മാത്രമല്ല, എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ജനങ്ങൾ വരുമ്പോൾ എല്ലാ മനുഷ്യനും അവരുടെ സ്വന്തം അനുഭവം, സ്വന്തം വിചാരം, സ്വന്തം കാഴ്ചപ്പാട് ഉണ്ടാവും. നമ്മൾ അതിനെ അക്സെപ്റ്റ്. ഞാൻ ഇതുവരെ പിന്നെ ഒരു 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 കുട്ടികളായ ശരി, ഞങ്ങൾക്കറിയുന്ന സുഹൃത്തുക്കളായ ശരി, കല്യാണം കഴിച്ച സ്ത്രീകളായ ശരി, ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനെ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. അവരവരാണ്, ഞാൻ ഞാനാണ്. അതായത് അവരെ ഗൈഡ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ആ രീതിയിൽ ഏറ്റെടുത്തിട്ടില്ല. ഇല്ല, ഗൈഡ് ചെയ്യാൻ സാധിക്കും. ഉപദേശം ചോദിച്ചാൽ കൊടുക്കും. അല്ലാതെ ഒരിക്കലും ഇല്ല. അത് മാത്രമല്ല, എൻ്റെ ഒരു ബേസിക് ഫിലോസഫിയാണ്, നിങ്ങൾ നിങ്ങളെ പോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്രകാരം തന്നെ ജീവിക്കും, പക്ഷേ അത് വേറെ ആരെയും ദോഷം ചെയ്യാത്ത രീതിയിൽ ചെയ്യണം. അത് മാത്രമേ ഒരു ലിമിറ്റുള്ളൂ. അല്ലെങ്കിൽ
ഞാൻ അത് നോക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാം, സർക്കാരിന് അടുക്കളയിൽ സ്ഥലമില്ല, സർക്കാരിന് ബെഡ്റൂമിൽ സ്ഥലമില്ല. സർക്കാരിന് നമ്മൾക്ക് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിയമം പാസാക്കാൻ ഒരു അവകാശവും ഇല്ല. അമേരിക്കൻ ജഫോൾസോണിയൻ മനുഷ്യാവകാശ ആശയമാണ്, അമേരിക്കൻ ലിബറൽ ആശയമാണ്. പക്ഷേ ഇന്ത്യൻ കോൺടെക്സ്റ്റിലേക്ക് വരുമ്പോഴും നെഹ്റുവാണ് ഈ ഇത് ചാമ്പ്യൻ ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ട് നെഹ്റു അത് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. തൻ്റെ അച്ഛൻ മകൾക്ക് അയച്ചിരിക്കുന്ന കത്തുകളിലും ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എവിടെ വ്യക്തിയുടെ അവകാശം നിൽക്കുന്നു, എവിടെ രാജ്യത്തിൻ്റെ അവകാശം നിൽക്കുന്നു, സമൂഹത്തിൻ്റെ അവകാശം. എനിക്ക് നെഹ്റുവിൻ ലെഗസി ഫോളോ ചെയ്യുന്ന അപൂർവം കോൺഗ്രസ്സുകാരിൽ ഒരാളാണ് ശശി തരൂർ. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചിന്തിച്ചതും എഴുതിയതും പ്രഭാഷണം ചെയ്തതും ഒക്കെ ഭൂരിപക്ഷം വായിച്ചൊരു വ്യക്തിയാണ്. ദാറ്റ്സ് എ പൊളിറ്റിക്കൽ ഫിലോസഫി ഓഫ് ശശി തരൂർ. അതെ, പക്ഷേ അതന്നെ ഞാൻ പറഞ്ഞ ഈ നെഹ്റു പുസ്തകം എപ്പോഴും എഴുതിയത് 2003 ഇത് പുതിയ എഡിഷനാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ എഴുതിയത് ഞാൻ രാഷ്ട്രീയത്തിലേ ഉണ്ടായിരുന്നില്ല. ഞാനൊരു എഴുത്തുകാരനായിട്ടും ഒരു ചിന്തകനായിട്ടുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് എഴുതിയത്. നേരെ മറിച്ച് നിങ്ങൾ എൻ്റെ അംബേദ്കർ പിന്നെ പുസ്തകത്തേക്കും വേണമെങ്കിൽ പറയാം ഇത് രാഷ്ട്രീയക്കാരൻ എഴുതിയതാണെന്ന്. എനിക്ക് വിരോധമില്ല, സത്യം തന്നെയാണ്. അംബേദ്കറിലൂടെ രാഷ്ട്രീയത്തെ വരച്ചിടാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം കൂടി. സർ, നമ്മളിനി നമ്മുടെ പൊളിറ്റിക്കലായിട്ടുള്ള വിശേഷങ്ങളിലേക്ക് കൂടി വന്നാൽ, ഡയറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു, ഫിലോസഫിയെ കുറിച്ച് സംസാരിച്ചു, റൈറ്റിനെ കുറിച്ച് സംസാരിച്ചു, തിരുവനന്തപുരത്ത് എങ്ങനെയാണ് ആദ്യ റൗണ്ട് കഴിയുമ്പോൾ വാട്ട്സ് എ ഫീൽ? ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, കാരണം മറ്റേവര് ഒരു 10 ദിവസം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡൽഹിയിൽ ചില അത്യാവശ്യമായ പാർട്ടി മീറ്റിംഗിൽ പെട്ടുപോയ കാരണം ഞാൻ തന്നെ ഒരാഴ്ചയെ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുള്ളൂ. അതും കൂടി പ്രചരണം പറയാൻ സാധിക്കില്ല. ഞാൻ വന്നത് ഒരു MP ആയിട്ട്, സ്ഥലത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് എന്നെ ക്ഷണിച്ച പല ചടങ്ങുകൾ പങ്കെടുക്കാനാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ ചടങ്ങുകളായിട്ട് കാണരുത്. അതെല്ലാം ഞാൻ ഈ പിന്നെ ശനിയാഴ്ച കോഡ് ഓഫ് കോണ്ടക്ട് പ്രഖ്യാപിക്കുന്ന മുമ്പ് വന്നു. പക്ഷേ ശനിയാഴ്ച അവർ കോഡ് ഓഫ് കോണ്ടക്ട് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചപ്പോൾ ആ രാവിലെ തന്നെ എൻ്റെ വികസന പ്രവർത്തനത്തിൻ്റെ റിപ്പോർട്ട് ഒരു പ്രസ് കോൺഫറൻസ് ഇറക്കി. അതിൻ്റെ ഒരു കോപ്പി ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ഞാൻ പറയാം. അതോടെ എൻ്റെ പ്രചരണം ആരംഭിച്ചു എന്ന് പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് വെറും 3rd ദിവസമാണ്, 3rd day. പക്ഷേ 3 ദിവസം ആകുമ്പോൾ കിട്ടുന്ന ഒരു പൾസ് എങ്ങനെയാണ്? ഒരു 4th ടേമിനുള്ള സാധ്യത എത്രത്തോളം കിട്ടുന്നു? 100% ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പറഞ്ഞാൽ 100% വോട്ട് കിട്ടുന്നില്ല, 100% വിജയം എൻ്റെ. ഞാൻ ഇതുവരെ എല്ലാ ഭാഗത്തും പോയിട്ട് ഗ്രാമദേശത്തിൽ, തീരദേശത്തിൽ, നഗരത്തിൽ, ഞാൻ ഒരിക്കലും പറയില്ല എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാവരെയും സന്തോഷപ്പെടാൻ സാധിക്കും. പക്ഷേ എനിക്ക് ഞാൻ ജനങ്ങളുടെ നിന്ന് കാണുന്ന സ്നേഹവും സ്വീകരണം എനിക്ക് ഒരു സംശയവുമില്ല. മൂന്ന് പേരെയും കുറിച്ച് രസകരമായി ഞാൻ കേട്ടൊരു കമന്റ്, വിശ്വ പൗരൻ ശശി തരൂർ, വിശ്വസിക്കാവുന്ന പൗരൻ പന്ന്യൻ, വിശ്വാസമുള്ള പൗരൻ രാജീവ് ചന്ദ്രശേഖർ. അത് നിങ്ങൾക്ക് ഒരു നല്ലൊരു ലൈനായി കാണാം. ഞാൻ എൻ്റെ അഭിപ്രായം കുറച്ച് വേറെ ആയിരുന്നെങ്കിലും ഞാൻ പറയില്ല. ഞാൻ ഈ 15 വർഷക്കാരും ഒരു മനുഷ്യനെ ആക്ഷേപിച്ചതല്ല രാഷ്ട്രം ചെയ്തിരിക്കുന്നത്. എല്ലാവരും കുറച്ച് നല്ല വാക്ക് പറയാം. എല്ലാ മനുഷ്യനും ഗുണങ്ങളുണ്ട്, എല്ലാ മനുഷ്യങ്ങൾക്കും ദോഷമുണ്ട്, ആരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കാണുന്നത് ശ്രീ രാജീവ് ചന്ദ്രശേഖറും ശ്രീ പന്ന്യൻ രവീന്ദ്രനും ജനങ്ങളുടെ മുമ്പിൽ ഒരു ചോയ്സ് ഓഫർ ചെയ്യട്ടെ. ജനാധിപത്യത്തിൻ്റെ അർഷം ജനങ്ങൾ എല്ലാവരും കണ്ടിട്ട് തീരുമാനിക്കട്ടെ അവർക്ക് ആരാണ് അവരുടെ പ്രതിനിധിയാവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഞാൻ ചൂണ്ടിക്കാണിക്ക് 2 കാര്യം മാത്രമാണ്. ഒന്ന്, ആരായിരിക്കും ഡൽഹിയിലെ പാർലമെന്റിനകത്ത് എഫക്റ്റീവാണ്? കാരണം നിങ്ങൾക്കറിയാം ഈ ജോലി ഇവിടെയല്ല, ജോലി അവിടെയാണ്. ഇവിടുത്തെ ആവശ്യങ്ങളും ആശകളും ആശങ്കയും മനസ്സിലാക്കിയിട്ടാണ് അവിടെ പോയിട്ട് സംസാരിക്കേണ്ടത്. പക്ഷെ അതിൻ്റെ ശബ്ദം കേൾപ്പിക്കാനുള്ള കഴിവും ധൈര്യവും ആയിരിക്കണം. അത് ആദ്യം ഭരണഘടനാ റിവ്യൂ അടക്കമുള്ള കാര്യങ്ങൾ വരുമെന്ന് നമ്മൾ സംശയിക്കുന്ന സാഹചര്യത്തിൽ. അത് മാത്രമല്ല, രണ്ടാമത്തെ ഇതാണ് നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട്. എൻ്റെ നിലപാട് 15 വർഷമായിട്ട് ഭാരതം മുഴുവനും ലോകം മുഴുവനും കേൾക്കുന്നു. ഞാൻ ഭാരതത്തിൻ്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടി, ഭാരതത്തിൻ്റെ മതേതരത്തിന്ന് പറഞ്ഞൊരു വാക്കിനെ കുറിച്ച് ചിലവർക്ക് ഒരു മുദ്രാവാക്യമായി തോന്നും. അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണ് നമ്മുടെ ജീവിത രീതി. കേരളത്തിൽ പ്രത്യേകിച്ച് ഞാൻ കണ്ടു ഇഷ്ടപ്പെട്ടത് എന്താണ്, എല്ലാ മതത്തിൻ്റെയും എല്ലാ ജാതിയുടെയും എല്ലാ എന്താ പറയുക നിറം ഉള്ള ആൾക്കാരുടെയും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇപ്പോഴല്ല, 2500 വർഷം മുമ്പ്. അപ്പോൾ നമ്മളുടെ ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന കഥകളാണ് പ്രത്യേകിച്ച് വടക്കൻ ഭാരതത്തിൽ പ്രസംഗിക്കുമ്പോൾ, യഹൂദികളെ 500 വർഷം മുമ്പ് പിന്നെ നിങ്ങൾ അവർ ബാബിലോണിയൻസ് അവരെ ക്ഷേത്രത്തിൽ പൊളിച്ചിട്ട് അവർ അഭ്യർത്ഥികളായപ്പോൾ ഇവിടെ വന്നപ്പോൾ അവരെ സ്വീകരിച്ചു. ജീസസ് ക്രൈസ്റ്റ് ജനിക്കുന്ന മുമ്പ് തന്നെ റോമൻസ് വന്നിട്ട് അവരുടെ ടെമ്പിളിൽ 2nd തവണ പൊളിച്ചപ്പോൾ വീണ്ടും സെയിൻറ്റ് തോമസ് ക്രിസ്ത്യാനിറ്റിയുടെ സന്ദേശമോട് കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിനെ ബീച്ചിൽ സ്വീകരിക്കുന്നത് ഒരു യഹൂദി പെൺകുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ കഥ കേൾക്കുന്നത്? ഇസ്ലാം കേരളത്തെത്തി, വടക്കൻ ഭാരതത്തിൽ അവർ ബഹളമുണ്ടാക്കുന്നു, വാളെടുത്ത് വന്നു, നമ്മളെ ആക്രമണിച്ചു. ഇവിടെ അതൊന്നും ആയിരുന്നില്ല.
പല നൂറ്റാണ്ടങ്ങളായിട്ട് സമാധാനത്ത് വരുന്ന അറബ് ട്രേഡേഴ്സ് വേണം. അവിടുന്ന് വരുന്നു, ഇവിടെ ട്രേഡ് ചെയ്യുന്നു, മെർച്ചൻ്റ് ആയിരിക്കുന്നു, പിന്നെ കുറച്ച് മാസം കഴിഞ്ഞിട്ട് കാറ്റ് മാറുമ്പോൾ അവർ തിരിച്ചു പോകുന്നു. അത് എല്ലാ വർഷവും ചെയ്തുകൊണ്ട് അവർ ഇസ്ലാമിനെ ഒരു വാർത്തയായിട്ടാണ് കൊണ്ടുവന്നത്. അവർ ഞങ്ങളുടെ നാട് ഇതൊക്കെയാണ് സംഭവിക്കുന്നത്, ഒരു നമ്പിയുണ്ട്, അദ്ദേഹം ഇതൊക്കെ പറയുന്നു. ഇതെല്ലാം കേട്ട് നമ്മളുടെ ഒരു ഹിന്ദു രാജാവ് ചെരുവാൻ പരുവാലെന്ന് പറഞ്ഞ് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് സന്ദേശമാണ്. ഞാൻ പോയി കാണട്ടെ, കപ്പലിൽ കയറിപ്പോയി അവിടെ. അദ്ദേഹം തിരിച്ചെത്തില്ല, അവിടെ തന്നെ അന്തരിച്ചു പോയി. പക്ഷേ അതിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ആ പോകുന്നതിൻ്റെ ഒരു ഒരു തെളിവെന്താണ്? ഇപ്പോൾ ഒമാൻ രാജ്യത്ത് സലാലയുടെ നിങ്ങളെ തെക്കൻ ഭാഗത്ത് നോക്കിയാൽ കേരള നാളികേര മരങ്ങൾ അവിടെ വളരുന്നു. അത് അറബ് പെനിൻസുലയിൽ ഒരിക്കൽ വളരാൻ സാധിക്കാത്ത വിടുന്നു കൊണ്ടുപോയതാണ്. അതിനർത്ഥം അങ്ങനെയുള്ളൊരു ഒരു ഒരു ബന്ധം സ്ഥാപിച്ചിട്ടാണ് നമ്മൾ ഇസ്ലാമിനെ ഇവിടെ സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാ മതത്തിനെയും ഒരുപോലെ കണ്ടിട്ടും നമ്മൾ, എൻ്റെ കേരളം എന്ന് പറഞ്ഞാൽ ഓണത്തിൽ എല്ലാ മതത്തിലും വ്യക്തികൾ ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ഞാൻ കാണുന്നത്. സർവധർമ്മ സമഭാവം, അബ്സല്യൂട്ട്ലി സർവധർമ്മ സമഭാവം എന്ന് മാത്രമല്ല, ലോകസമസ്ത സുഖിനു ഭവന്തു എന്ന് മാത്രമല്ല. പക്ഷേ അതിന് മുമ്പിൽ ഒരു കുഴപ്പമുണ്ട്. പക്ഷേ ലോകാസമസ്ത പറഞ്ഞൊരു കുഴപ്പമുണ്ട്, ബ്രാഹ്മണൻ സുഖമായിരിക്കുന്ന രാജ്യത്തോളം സുഖമായിരിക്കട്ടെ എന്നാണ് അതിന് തൊട്ട് മുമ്പ്. പക്ഷേ സർവധർമ്മ സമഭാവന അങ്ങനെ പൊളിറ്റിക്കൽ പ്രശ്നം, പൊളിറ്റിക്കൽ പ്രശ്നമില്ല. ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മളുടെ വിവേകാനന്ദൻ എന്നാണ് ഞാൻ എൻ്റെ ഹിന്ദു വിശ്വാസങ്ങളെ, ഞാൻ വീട്ടിൽ പ്രാർത്ഥിച്ചിട്ടും അച്ഛനും അമ്മയുടെ ഒപ്പം അമ്പലത്ത് പോയിട്ടും പഠിച്ചതാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം ഞാൻ നല്ലോണം വായിക്കാൻ തുടങ്ങി, ചെറുപ്പത്തിലേ വായിക്കാൻ. ആൾക്കാരുടെ ടി വി ഒന്നും വലിയ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ നല്ലൊരു വായനക്കാരനെ ചെറുപ്പത്തിൽ. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ ഹിന്ദു മതവിശ്വാസമാണ് ഞാൻ പഠിച്ചത്. അദ്ദേഹം എന്തായാലും ഇംഗ്ലീഷിലാണ് ഭൂരിപക്ഷം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും അദ്ദേഹം. അപ്പോൾ എനിക്ക് വായിക്കാനും മനസ്സിലാക്കാനും കുട്ടിക്കാലത്തെ ഒരു ബുദ്ധിമുട്ടാണ്. അദ്ദേഹം എപ്പോഴും ശിവമഹിമ സ്തോത്രത്തിൽ കൂട്ടി. എന്താണത്? പല നദികൾ, ചിലത് മലയുന്ന, ചിലത് വാലിയുന്ന, ചിലത് നേരെ, ചിലത് ചുരുങ്ങിയിട്ട് അവസാനത്തിൽ പിന്നെ ഒരു ഒരേ സമുദ്രത്തിൽ എത്തുന്നില്ലേ? അതുപോലെ തന്നെ എല്ലാ മതത്തിൻ്റെ എല്ലാ രീതികളും പ്രാർത്ഥനയും അവസാനത്ത് ഒരേ ഒരു ബ്രഹ്മണിലാണ് എത്തുന്നത്. ആ വിശ്വാസത്തിൽ അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് മറ്റേവരെ ആക്ഷേപിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, ടോളറൻസും കൂടി പോരാ, അക്സെപ്റ്റൻസ് ആണ് വേണ്ടത്. ടോളറൻസ് പറഞ്ഞാൽ എൻ്റെ സത്യമാണ്, താങ്കളുടെ വിശ്വാസം തെറ്റാണ്, പക്ഷെ ഞാൻ താങ്കളെ തെറ്റിൽ ജീവിക്കാൻ അവകാശം തരുന്നു. അതാണ് ഒരു ടോളറൻറ്റ് രാജാവ് പറയണത്. പക്ഷേ സ്വാമി വിവേകാനന്ദൻ പറ അതല്ല ഹിന്ദു മതത്തിൻ്റെ വിശ്വാസം, ഞങ്ങൾ അക്സെപ്റ്റൻസ് ആണ് പറയുന്നത്. ഞാൻ വിചാരിക്കുന്നു എൻ്റെ സത്യമാണ്, നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ സത്യമാണ്, ഞാൻ നിങ്ങളുടെ സത്യത്തിനെ ബഹുമാനിക്കുന്നു, നിങ്ങൾ എൻ്റെ സത്യത്തിനെ ബഹുമാനിക്കൂ. അതാണ് ഹിന്ദു മതം പഠിപ്പിക്കുന്നതാണ് സ്വാമി വിവേകാനന്ദൻ. അലിയുകയാണ് ചെയ്തത്, ഒരുമിച്ച് നമ്മളിലേക്ക് വന്ന് അലിഞ്ഞു ചേരുന്നു. സമുദ്രത്തിൽ എങ്ങനെയാണോ പുഴകൾ വന്ന് ചേരുന്നത്, അത് അവസാനത്തിൽ സമുദ്രം, പിന്നെ സ്വർഗം എത്തുമ്പോഴോ ബ്രഹ്മണം എത്തും. നമ്മളുടെ വിശ്വാസം നമ്മൾ എല്ലാവർക്കും ഒരു ഒരു ആത്മനൻ്റെ ഭാഗമാണ്. ആ ആത്മ അവസാനത്തിൽ ഒരു കാലത്തിൽ ബ്രഹ്മണ്ഡ പോയി മെർജ്. രാവിലെ ഒരു ഫിലോസഫി ക്ലാസ് പറയാൻ സമയം കൂടി. ദാറ്റ്സ് ഗുഡ്. അത് വളരെ അതുകൊണ്ടാണ് എന്റെ പിന്നെ എല്ലാവരും കാണുന്നത് ഈ ബഹുസ്വരതയും ഒരു രാഷ്ട്രമുദ്രവാക്യം അല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മതത്തിൽ എന്റെ ഒരു വിശ്വാസമായിട്ട് കാണും. മതത്തിലെ വിശ്വാസമാണ് എന്റെ രാഷ്ട്രീയത്തിലെ ആ വിശ്വാസമായി വരുന്നത്. അതിൽ ഏറ്റവും നല്ല ഭാഗം എന്ന് പറയുന്നത് സർവധർമ്മ സമഭാവം എന്നുള്ളതാണ് ആശയം. ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം, നിലവില് ഒട്ടേറെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ശശി തരൂരിൻ്റെ ആശയങ്ങൾ ലോകത്തെത്തിക്കാൻ കഴിയുമോ? അതിനുള്ള മെഷീനറി ഇപ്പോഴും സജ്ജമാണോ എന്നൊരു ചോദ്യം. ദാറ്റ്സ് നമ്പർ വൺ. ഞാൻ ഉദ്ദേശിക്കുന്ന പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ ലെവലാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി ആപ്റ്റാവുക ഒരു ബി ജെ പി പ്ലാറ്റ്ഫോമിലല്ലേ? കാരണം ബി ജെ പി ഹിന്ദുമതത്തെ തെറ്റായി ഉപയോഗിക്കുന്നുവെന്ന് പുറത്തു നിന്നുകൊണ്ട് വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പമാവുക ആ ക്യാമ്പിനുള്ളിൽ നിന്നുകൊണ്ടുള്ളതല്ലേ? ഞാൻ ചോദിക്കുന്നത് സ്റ്റേറ്റ് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ തവണ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ ഒരുപക്ഷേ വിദേശകാര്യമന്ത്രിയായി, ഡെപ്യൂട്ടി പ്രൈം മിനിസ്റ്ററായി ശശി തരൂർ വരാനുള്ള സാധ്യതയുണ്ടായിരുന്നുവെങ്കിൽ അതങ്ങ് നിരസിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ എവിടുന്നൊക്കെയാണ് രഹസ്യം കേട്ടിരിക്കണം എനിക്കറിയില്ല. അവരും എൻ്റെ ഒപ്പം പിന്നെ അവരൊപ്പം സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഞാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ഈ പ്രധാനപ്പെട്ട ഈ വിഷയം തന്നെയാണ്. അതിന്റെ അർത്ഥം അവരാവശ്യപ്പെട്ടിരിക്കുന്നത് ഏത് കാലത്താണ്? 2014 അവര് ഇങ്ങനെ ഒരു ക്ഷണം ആയിട്ടാണോ വെച്ചത്? അതല്ല ഒരുമിച്ച് സഹകരിക്കാമോ ഇത്രയും റീഡിംഗ് ഉള്ള? ഞാൻ കൂടുതൽ പറയുന്നതിന്റെ കാരണം, ചിലപ്പോൾ ചില സംസാരങ്ങള് വാതിലടച്ച് ചെയ്ത കാര്യങ്ങളെ നമ്മൾ ഇപ്പോൾ സംസാരിച്ച കാര്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ നിലപാടെടുത്തത് അവർക്കും അറിയാം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വർഗീയത മാത്രം എനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. വികസനത്തിന് വേണ്ടി ഞാൻ എപ്പോഴും ആര് ഭരിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ ലെഫ്റ്റ് ആണെങ്കിൽ ശരി, അവിടുത്തെ ഹിന്ദുത്വ പാർട്ടികളായാലും, വികസനത്തിന് വേണ്ടി ഞാൻ നിൽക്കാൻ തയ്യാറാണ്. ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾക്ക് ഞാൻ ഒരുമിച്ച് സഹകരിക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷേ വർഗീയത എനിക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ഭാരതത്തിൻ്റെ എല്ലാം വെച്ച് വലിയ ദുഃഖമുണ്ടായത് 1947 ഭിന്നമാണ്. ഭിന്നിച്ച് പോയി രണ്ട് രാജ്യമായി കഴിഞ്ഞു. അത് നമ്മളുടെ ഭൂമിയിലായിരുന്നു ഒരു ഡിവിഷൻ, ഒരു പാർട്ടിഷൻ. ഇനി അടുത്തത് നിങ്ങളുടെ രാഷ്ട്രീയം കൊണ്ടുവരുന്നത് ഭാരതത്തിൻ്റെ ആത്മാവിൽ ഒരു പാർട്ടിഷനാണ്, അതിന് ഞാൻ നിൽക്കാൻ സാധിക്കില്ല. 2014 എടുത്ത നിലപാടാണ്.
അതൊരു ക്ലോസ്ഡ് ഡോർ മീറ്റിംഗിലായിരുന്നു. അന്ന് ബി ജെ പിയുടെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കൾ ഒന്നും പറയുന്നില്ല. 2014 അങ്ങനെ 2014 താങ്കളെ സമീപിക്കുമ്പോൾ താങ്കളുടെ ഇപ്പൊ നിലപാടാണ് 1947 പാർട്ടീഷൻ വഴി ഇന്ത്യക്ക് സംഭവിച്ചത് ആത്മാവിനുള്ള വിഭജനമാക്കി മാറ്റാൻ താങ്കൾ അനുവദിക്കില്ല, അതുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയില്ല ബി ജെ പി ക്യാമ്പ്. അത് മാത്രമല്ല, ഞാൻ ആദ്യം ഐക്യരാജ്യസഭ വിടുമ്പോൾ എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് തന്നെ അടൽ ബിഹാരി വാജ്പേയിന്റെ സർക്കാരിന് ഒരു മന്ത്രി വന്നിട്ട് എന്നെ ന്യൂയോർക്കിൽ കണ്ടിട്ട് ആവശ്യപ്പെട്ടു അദ്ദേഹം പാർട്ടിയിൽ വരാൻ. ഞാൻ അപ്പോഴും ഇതന്നെ മറുപടി കൊടുത്തത്. അപ്പൊ എന്റെ നിലപാടിൽ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. വളരെ കൺസിസ്റ്റന്റ് ആണ് കാര്യം. ഇത് 10 വർഷത്തിന് ശേഷം 2024 താങ്കളെ കുറിച്ചും ആദ്യം സ്വീകരണം വന്നത്, അത് കഴിഞ്ഞിട്ട് 14 അത് കഴിഞ്ഞ് 3 തവണ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ടല്ലോ. ആ 3 തവണയും ഇതേപോലെയുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് ഞാൻ പറയില്ല. അവർക്ക് മനസ്സിലായി എന്റെ നിലപാട് എന്താണെന്ന്. 2006 സമീപിച്ചു, 2014 സമീപിച്ചു അല്ലേ. അപ്പൊ ഈ രണ്ടു ഘട്ടങ്ങളിലും എടുത്ത നിലപാടിൽ നിന്ന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഞാൻ പറയുന്നത് ഒറ്റൊരു കാര്യമാണ്, നമുക്ക് രാജ്യത്തിനെ ഒന്നാക്കുന്ന, രാജ്യത്തിന് ഐക്യത്തിന് വേണ്ടി വരുന്ന ഒരു നിലപാടാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്, രാജ്യത്തിന് ഭിന്നിക്കുന്നതല്ല. പക്ഷേ ഒരു ബഹുസ്വരത നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നടക്കില്ല. ഞാൻ എപ്പോഴും ബി ജെ പി സുഹൃത്തുക്കളോട് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ്, നിങ്ങൾ കേരളത്തെ മനസ്സിലാക്കി, ഞങ്ങളുടെ ചരിത്രം മനസ്സിലാക്കി, ഞങ്ങളുടെ ജീവിത രീതികൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങളിവിടെ ഇറങ്ങുമ്പോൾ നിങ്ങൾ പറയുന്ന ചില കാര്യങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങളുടെ അനുഭവം നിങ്ങൾക്കൊരു പക്ഷേ വടക്കൻ ഭാരതത്തിൽ സംഭവിച്ച പോലെ ആയിരിക്കില്ല. ഞങ്ങൾ എല്ലാവരും കാണുന്നത് ഞങ്ങളെപ്പോലെ തന്നെയാണ്. ഞങ്ങൾ മലയാളികളാണ് പ്രധാനപ്പെട്ടത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ മനുഷ്യന്മാരാണ്. നമ്മൾക്ക് പിന്നെ വർഗീയതയും ജാതി വിശ്വാസമൊക്കെ ഒരു കാലത്ത് ഉണ്ടായിട്ടെങ്കിലും കൂടി അതെല്ലാം മാറി, അതൊന്നും ഇല്ല. കേരള നവോത്ഥാനം ഒരു 150 വർഷത്തിൻ്റെ കഥയാണ്. അപ്പോൾ ഈ കേരളത്തിൽ നിങ്ങൾ വന്നിട്ട് വർഗീയത സംസാരിക്കുമ്പോൾ ആരാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് കേൾവിക്കാരുണ്ടാവില്ല. ഒരു കാര്യം കൂടി അങ്ങ് പറഞ്ഞതിൽ നിന്ന് ഞാൻ സ്ട്രെസ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യുന്ന ഒരു കാര്യം, അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അങ്ങയുടെ മതത്തിൽ നിന്ന് രൂപപ്പെട്ടു വരുന്ന വീക്ഷണങ്ങൾ, ഗാന്ധി മത തന്നെയാണ് പറഞ്ഞത്, ഗാന്ധിയെ പഠിപ്പിച്ചതും ലോകത്തെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതും ഹിന്ദു മതത്തിൻ്റെ ആശയങ്ങളാണ്. അതിന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന വ്യത്യസ്തങ്ങളുടെ രീതിയിലാണ് അംബേദ്കർ അതിനെ എതിർത്ത് നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു, അത് നമുക്കറിയാം. അതാ ഡിബേറ്റ് അവിടെ നടക്കട്ടെ. പക്ഷേ ശശി തരൂരിനെ രാഷ്ട്രീയത്തിൻ്റെ വീക്ഷണങ്ങൾ പഠിപ്പിക്കാൻ ഹിന്ദുമതം സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, വിവേകാനന്ദൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഐ സ്റ്റിൽ റിപ്പീറ്റ് ഇത് കൂടുതൽ എഫക്റ്റീവായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബി ജെ പി പ്ലാറ്റ്ഫോമിലെ അവരുടെ ഹാർഡ് ലൈൻ മാറി ഒരു മിത സ്വഭാവത്തിലേക്ക് എത്തിയാൽ ഈസ് ദ ബെറ്റർ പ്ലാറ്റ്ഫോം എന്നാണ് എൻ്റെ ചോദ്യം. ഇല്ല, കാരണം അവരകത്ത് ചേർന്ന് കഴിഞ്ഞാൽ അവരുടെ വിശ്വാസങ്ങൾ അംഗീകരിക്കേണ്ടേ, അല്ലെങ്കിൽ എങ്ങനെ അവരകത്ത് ചേരും? ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ അകത്തുള്ളത് എനിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പക്ഷം മൂല്യങ്ങളും പിന്നെ വിശ്വാസങ്ങളും ചരിത്രത്തെയും ഞാൻ ബഹുമാനിക്കുന്നു. അത് നെഹ്റുവിൻ്റെ ലെഗസി ആയാൽ ശരി, ഞാൻ 100% എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ചെയ്ത അംഗീകരിച്ച് വ്യക്തി. ഐ അപ്രീഷിയേറ്റ് ശശി തരൂർ അങ്ങ് ചരിത്രത്തെ അംഗീകരിക്കുന്നു, നെഹ്റുവിനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇൻഡിക്കേഷൻ വർത്തമാനത്തെ അംഗീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് എന്നാണ്. ഇല്ല, ഞാൻ ഇപ്പോഴത്തെ സ്ഥിതിയിൽ കാണുന്നത് ഈ രാജ്യത്തിൽ ആവശ്യമുള്ളത് ഒരു മനുഷ്യത്വം, ഒരു ഡീസൻസി, അതിപ്പോൾ നമ്മുടെ രാഷ്ട്രത്തിൽ കാണുന്നില്ല. എവിടെ നോക്കിയാലും ഈ ED CBI IT ദുരുപയോഗം, ജനാധിപത്യത്തിനെ ബാധിക്കുന്ന ചില തീരുമാനങ്ങൾ, ന്യൂനപക്ഷികളെ ദുഃഖം എത്തിക്കുന്ന ചില പ്രചരണങ്ങൾ മാത്രമല്ല ആക്രമണം കൂടി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, മണിപ്പൂർ 10 230 പള്ളികളാണ് പൊളിഞ്ഞിരിക്കുന്നത്. ക്രിസ്മസ് സമയത്ത് അച്ഛന്മാരെയും പിന്നെ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെയും അടിച്ചു തകർത്ത്, ഇതൊക്കെ മഹാമോശമാണ്. എനിക്ക് ഒരിക്കൽ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കാണേണ്ട അവസരം കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു മനുഷ്യനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് അടിച്ചിട്ട് കൊല്ലുന്നത്, ജയശ്രീരാം പറയുന്നവർ അടിച്ച് കൊല്ലുന്നത്, അത് എൻ്റെ ഹിന്ദുധർമ്മമല്ല. ഞാൻ ഹിന്ദുവാണ്, പക്ഷേ എൻ്റെ ഹിന്ദുധർമ്മമല്ല, അതേപോലെ എൻ്റെയുമല്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെ കണ്ടെം ചെയ്തോടാ, എന്തുകൊണ്ട് നിങ്ങൾ വാക്ക് പറഞ്ഞോടാ? അപ്പം അവരുടെ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. അവർ പറയണത്, അയ്യോ ഇത് ഇത്ര വലിയ രാജ്യമാണ്, എല്ലാം നടക്കുന്ന ഓരോരോ അപകടത്തിൽ ഞാൻ കമൻറ്റ് അടിക്കണോ? അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ചില നേതാക്കൾക്ക് അതൊരു ഉത്തരവാദിത്തമാണ് കമൻറ്റ് അടിക്കണം, ഇത് ഞങ്ങളുടെ ഹിന്ദുത്വം അല്ല എന്ന് പറയണം. അങ്ങനെയാണ് ആൾക്കാർക്ക് അവർ ബഹുമാനിക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ അത് ഒരിക്കലും അവർ ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല. അവരുടെ പേരിലും അവരൊപ്പം നടക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള മോബ് ലിഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കണ്ടിട്ട് ഒരു ഡീസൻ്റ് ആയൊരു മനുഷ്യൻ ദൂരം നിൽക്കില്ല. ശരി, ഇപ്പോൾ അയോധ്യയിലെ പ്രാൺ പ്രതിഷ്ഠാ വിഷയത്തിലടക്കം അങ്ങയുടെ പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞു, അങ്ങ് CA വിഷയത്തിലെടുത്ത നിലപാട്, ഞാൻ 2 ചോദ്യങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ സ്വന്തമാക്കാം. പക്ഷേ ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്, കാര്യം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഉണ്ടായി വരുന്നുണ്ട്. എന്താണ് അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒറ്റ കാര്യം, CA വിഷയത്തിൽ മുഖ്യമന്ത്രി കള്ളം പറഞ്ഞു എന്നാണ് ഇപ്പോൾ VD സതീശൻ.
ഞാൻ ആ ഡോക്യുമെന്റ് പരിശോധിച്ചു. ഞാൻ ആ പ്രസംഗം ഇന്നലെ ഇരുന്ന് കേൾക്കുകയും ചെയ്തു. താങ്കൾ രണ്ട് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗങ്ങൾ അല്ലേ? തുടക്കത്തിൽ ഇൻട്രൊഡക്ഷൻ സ്റ്റേജിൽ ഒപ്പോസ് ചെയ്യുന്നത്, അതിനുശേഷം നടത്തി രണ്ട് പ്രസംഗം ഞാൻ കണ്ടു. പ്രേമേന്ദ്രന്റെ കേട്ടു, അധീരഞ്ജൻ ചൗധരിയുടെ കേട്ടു, നിരവധി പ്രസംഗങ്ങൾ ഞാൻ അതിൽ കണ്ടു. അപ്പൊ എങ്ങനെ ആദ്യം പറയും കോൺഗ്രസ്സുകാരൊന്നും പറഞ്ഞില്ല? അത് ശരിക്കും ഒരു അന്യായമല്ലേ? ഒരു മുഖ്യമന്ത്രിക്ക് ഹോംവർക്ക് ചെയ്യേണ്ട ഇങ്ങനെ ഒരു ഒരു ആരോപണം ഇറക്കുന്നു. ഈസ് ഇറ്റ് ഡെലിബറേറ്റ് ഓർ ആക്സിഡന്റ്? എനിക്കറിയില്ല, അത് മുഖ്യമന്ത്രിയോടും ചോദിക്കാം. ഒരു ഭാഗത്ത് അല്ല, അഥവാ അദ്ദേഹത്തിന്റെ ഇതൊരു തെറ്റായിട്ട് പറഞ്ഞാൽ അദ്ദേഹം വാക്ക് പിൻവലിക്കണം. അതല്ലേ സതീശൻ ആവശ്യപ്പെട്ടത്, മുഖ്യമന്ത്രി തിരുത്തണം. ഇല്ലാണ്ട് ഇത് അടിസ്ഥാനമില്ലാത്ത ആരോപണം തരുമ്പോൾ, അതുപോലെ തന്നെ 15 വർഷക്കാലം മുസ്ലിം സമുദായത്തിൻ്റെ ഓരോരോ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾക്ക് അവരൊപ്പം നിന്നൊരു വ്യക്തി ഞാനാണ്. അത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്നുണ്ട്, ഞാൻ മുസ്ലിം സമുദായത്തിന് ഒരു സുഹൃത്തായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും കൂടി എന്നെ ഒരു മുസ്ലിം വിരുദ്ധനാക്കാൻ ശ്രമിക്കുന്നത് LDF ഇപ്പോൾ ഒരു പ്രചരണം, ഇത് ആർക്കാണ് ഗുണം ചെയ്യാൻ പോകണം? ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? പനിയൻ രവീന്ദ്രൻ്റെ വോട്ടുകൾ കൂടിക്കഴിഞ്ഞാൽ, എൻ്റെ വോട്ട് കുറഞ്ഞാൽ ആർക്ക് അവസാനത്തെ ബെനിഫിറ്റ്? നിങ്ങൾ ചോദിച്ചോളൂ, എന്ത് രാഷ്ട്രീയമാണ് ഇവരോട് തിരുവനന്തപുരത്ത് കളിക്കുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്ന LDF ഇവിടെ വന്നിട്ട് ആൻറ്റി BJP വോട്ടിനെ കട്ടിയാൻ എന്തിനാണ് ഇറങ്ങുന്നത്? അപ്പൊ അവരൊരു അർത്ഥമില്ലാത്തൊരു ഇല്ലോജിക്കൽ ഇത്. പൊളിറ്റിക്കൽ കോസ്റ്റ്യൂം, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നവർക്ക് തിരുവനന്തപുരത്ത് അങ്ങനെയാണെങ്കിൽ സിറ്റിംഗ് MP ശശി തരൂർ പാർലമെന്റിൽ എത്തണമെന്ന് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? അതന്നെ ഞാൻ പാർലമെന്റ് സംസാരിക്കുന്ന എല്ലാ വിഷയത്തിലും അവർക്ക് വല്ല അഭിപ്രായ വ്യത്യാസമുണ്ടോ? മതേതര വിഷയത്തിൽ, പിന്നെ ബഹുസ്വരതയെക്കുറിച്ച്, CAA യെക്കുറിച്ച്, ഏത് വിഷയമായാലും ശരി, ഞാൻ എല്ലാറ്റിലും എടുത്ത നിലപാടിൽ പലതവണ ഒരു 5-6 CPM MPമാരുണ്ടായിരുന്ന കാലത്തിൽ അവരൊക്കെ കൈ കയറ്റിട്ട് പറയും, സർ വി വിഷ് ടു അസോസിയേറ്റ് വിത്ത് ഡോക്ടർ. ഞാൻ പറഞ്ഞതിൽ എൻ്റെ പേരും ചേർത്തു, ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നിരവധി സ്ഥലത്ത് നിങ്ങൾ പാർലമെൻറ്റ് റെക്കോർഡ് കണ്ടാൽ മതി. 2014 മുതൽ 2019 ടേമിൽ ആ സമയത്ത് 5-6 CPI CPM MPമാരുണ്ടായിരുന്നു. അവരെല്ലാം എൻ്റെ ഞാൻ പറയുന്നതൊക്കെ അവർ അംഗീകരിച്ചിട്ടാണ്. അസോസിയേറ്റ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അവർ മുഖ്യമന്ത്രി എൻ്റെ വോട്ടിൽ ധാരണ പരത്താൻ ശ്രമിച്ചു. ആ മുഖ്യമന്ത്രി ആ പ്രസ്താവന പിൻവലിക്കണം, പിൻവലിക്കുന്നതാണ് നല്ലത്. അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ പിൻവലിക്കണം. നമ്പർ 2, തന്നെ ഒരു മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധനായി ചിത്രീകരിക്കാൻ LDFന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവമായ പ്രചരണം നടക്കുന്നു. അത് വല്ലാത്തൊരു ഒരു ഒരു ശരി അടിസ്ഥാനമില്ലാത്തൊരു കാര്യമാണെന്ന് മാത്രമല്ല, സർ അപ്പോഴും കോഴിക്കോട് കടപ്പുറത്ത് അങ്ങ് നടത്തിയ പ്രസംഗം, ഞാൻ ആ പ്രസംഗം പൂർണ്ണമായും കേട്ടയാളാണ്, ഞാൻ ഡെസ്കിൽ ഉണ്ടായിരുന്നു. 99% എന്തായിരുന്നു? ഇസ്രായേലിന്റെ ആക്രമണം ഇന്റർനാഷണൽ ഹ്യൂമാനിറ്റേറിയൻ ലോ വിരുദ്ധമാണ്, അതെ, ജനീവ കൺവെൻഷൻസിന്റെ ലംഘനമാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോഴും ഹമാസിന്റെ അറ്റാക്കിന് ഞാൻ വാക്കേ ഉപയോഗിച്ചു, അല്ല ഹമാസിന്റെ അറ്റാക്ക്, പക്ഷേ അവിടെ നടന്ന സംഭവം അതാണ് അങ്ങ് സൂചിപ്പിച്ചത്. സോ ദാറ്റ് ഈസ് ഇന്റർപ്രിറ്റേറ്റ്. ഈ വിഷയത്തെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് മതിയാക്കി. ആ തവണയും ഇപ്പോഴും എപ്പോഴും ഞാൻ പാലസ്തീനിയൻ ജനങ്ങളൊപ്പം നിന്നൊരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അവർ അവകാശത്തിന് വേണ്ടി നിന്നൊരു വ്യക്തിയാണ്. ഞാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ പ്രവർത്തിക്കുമ്പോഴും പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലത്തെ ചെയർമാനായി 5 വർഷം വിദേശകാര്യം നോക്കുമ്പോഴും എൻ്റെ സ്റ്റാൻഡും ഭാരതത്തിൻ്റെ സ്റ്റാൻഡും കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പോഴും കോൺഗ്രസ് പാർട്ടി എതിരിക്കുമ്പോഴും എപ്പോഴും ഒരേ സ്റ്റാൻഡായിരുന്നു. പാലസ്തീനിയൻ ജനങ്ങൾക്കും ഇസ്രയേൽ ജനങ്ങൾക്കും സമാധാനത്തോടെ സുരക്ഷിതയോടെ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കണം. രണ്ട് സംസ്ഥാനത്ത്, രണ്ട് സ്റ്റേറ്റിൽ ആവശ്യമാണ് നമ്മുടെ സർക്കാർ എടുത്തിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുമ്പോഴും എടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും അതിൻ്റെ ഒപ്പമാണ്. പക്ഷെ അതിൻ്റെ ഒപ്പം പാലസ്തീനിയൻ ജനങ്ങളുടെ അവകാശത്തിന് വേണ്ടി വാദിച്ചൊരു വ്യക്തിയാണ്. നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ മറക്കണു. ഞാൻ ഐക്യരാജ്യസഭയിൽ പ്രവർത്തിക്കുമ്പോൾ കൂടി UNലത്തെ ആദ്യത്തെ തവണ ഒരു ദിനം ഇസ്ലാമോഫോബിയയെ എതിരായിട്ട് ചർച്ച നടത്തിയത് ഞാനായിരുന്നു. അണ്ടർ സെക്രട്ടറി ജനറലായ സമയത്തിൽ UN കോൺഫറൻസ് അഗെൻസ്റ്റ് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നടത്തിയത് ഞാൻ 2004-05 സംഭവിച്ചൊരു കാര്യമാണ്. രാഷ്ട്രത്തിൽ വരുന്ന എൻ്റെ വിശ്വാസങ്ങളെക്കുറിച്ച് മനഃപൂർവ്വമായിട്ട് തെറ്റിദ്ധാരണ ഇറക്കുന്ന ഒരു രാഷ്ട്രീയ കളി എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒറ്റ കാര്യം കൂടി, അതിൽ താങ്കൾ പറഞ്ഞത് വയലൻസ് ഏതു തരത്തിലാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ നിന്നുകൊണ്ടാണോ ആ നിലപാടിൽ നിന്നുകൊണ്ടാണോ അന്ന് അങ്ങനെ അവിടെ നടന്ന അറ്റാക്കിനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ ഇടയായത്? ഞാൻ ഒരിക്കൽ പറഞ്ഞതിന് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് എനിക്ക് ചൊറിയാൻ ആഗ്രഹമില്ല. ഞാൻ നേരിട്ട് എന്താ പറയണത്, ഇസ്രയേലിൻ്റെ ആക്രമണത്തിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പാലസ്തീനിയൻ ജനങ്ങളൊപ്പം ഞാൻ നിന്നിട്ടുണ്ട്, പാലസ്തീനിയൻ അവകാശങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നിട്ടുണ്ട്, പാലസ്തീനിയൻ നേതാക്കളോടൊപ്പം നല്ല ബന്ധം സാധിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ വ്യക്തിയായിട്ട് യാസർ അറഫാത്തിൻ്റെ ഗ്രേവിൽ കൂടി പോയി ഞാൻ പുഷ്പാർച്ചന ചെയ്ത വ്യക്തിയാണ് ഞാൻ. അപ്പം നിങ്ങൾക്കറിയണം, എല്ലാ കാര്യത്തിലും ഒരു കോൺഗ്രസ്സുകാരൻ മാത്രമായിട്ടല്ല, ഒരു ഭാരതീയനായിട്ടും
ഒരു ഐക്യരാജ്യസഭ ജീവനക്കാരായിട്ടും എൻ്റെ സ്റ്റാൻഡിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഒരിക്കലും നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ സ്റ്റാൻഡിനെ കുറിച്ച് തെറ്റിദ്ധാരണ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. ദാറ്റ്സ് ക്ലിയർ. ഇനി നമ്മൾ ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ നമുക്ക് മണ്ഡലത്തിലേക്ക് കൂടി വരാം. ഇപ്പോൾ മുഖ്യമന്ത്രി ഇപ്പോൾ ഇ പി ജയരാജനും ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖരുമായിട്ട് ബന്ധപ്പെട്ടൊരു കച്ചവടം നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളുണ്ട്. യു വാണ്ട് ടു റെസ്പോണ്ട്? ഇല്ല, ഐ ഡോണ്ട് വാണ്ട് ടു ഗെറ്റ് ഇൻവോൾവ്. ഒരാൾ ഒരു കാര്യം പറയുന്നു, പിന്നെ മറ്റേ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നതിൽ ഒരു രാഷ്ട്രീയമില്ലേ? അതിന് രാഷ്ട്രീയമുണ്ട്. ഒരു സംശയം നോക്കൂ, എന്താണ് ഞാൻ തിരുവനന്തപുരത്ത് കാണാൻ ചൂണ്ടിക്കാണിച്ചില്ലേ? എന്താണ് എന്റെ വോട്ട്, എന്റെ ന്യൂനപക്ഷികൾ വോട്ടിന്റെ ചുരുക്കാൻ ആരുടെ ഉദ്ദേശമാണെന്നാണ് ചോദിക്കേണ്ടത്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിക്കാനോട് ചോദ്യമാണ്. പക്ഷെ അതെല്ലാം പോട്ടെ, പൊളിറ്റിക്കൽ മെസ്സേജ് നോക്കൂ സാർ. ഇ പി കമന്റും ന്യൂനപക്ഷ വോട്ടുകൾ മറുഭാഗത്തെത്തിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ദേർ ഈസ് ആൻ അണ്ടർസ്റ്റാൻഡിംഗ് ബിറ്റ്വീൻ ബി ജെ പി ആൻഡ് സി പി ഐ എം. ഞാൻ കാരണങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ കാണുന്നത് മാത്രമേ ചൂണ്ടിക്കാണ്. നോക്കൂ, ഞാൻ ഈ 15 വർഷക്കാലം ജയിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനെയും ആക്ഷേപിക്കാതെയും ആരുടെ എതിരെ ആരോപണം പറഞ്ഞിട്ടുമല്ല. ഞാൻ എൻ്റെ സ്വന്തം കഴിവ് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടും എൻ്റെ പ്രവർത്തനത്തിൻ്റെ ക്വാളിറ്റി ജനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അവരുടെ ദുഃഖത്തിലും ബുദ്ധിമുട്ട് കാലത്തിലും, അത് സൈക്ലോൺ ഓക്കിയായ സമയത്തായ ശരി, പ്രളയമായ സമയത്ത് ശരി, കോവിഡായ സമയത്ത്, എല്ലാറ്റിലും എൻ്റെ കഴിവ് അവർക്ക് കാണാൻ സാധിച്ചു. കാരണം ഞാൻ അവരൊപ്പം ആദ്യത്തെ നിമിഷം മുതൽക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയായുള്ള ട്രാക്ക് റെക്കോർഡ് കൊണ്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഇന്നലെ എൻ്റെ ചർച്ചയിൽ പറഞ്ഞത് താങ്കളുടെ ഓഫീസ് പബ്ലിക്കിന് ആക്സസബിൾ അല്ല എന്നാണ്. ഈരെ എത്ര എത്ര വലിയ ഓഫീസിൽ നിങ്ങൾ പുളിമൂട്ടിൽ പോയി കണ്ടോളൂ, എത്ര ആൾക്കാർ ഇരിക്കേണ്ട സ്ഥിരം. ഇപ്പോൾ ആദ്യത്തെ 2-3 ആൾക്കാർ തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയതിൻ്റെ ഒപ്പം, പക്ഷേ ഇപ്പോൾ കൂടി ഒരു 4 പേരെ എപ്പോഴും അവിടെ സ്ഥിരം കാണും. എല്ലാ നിങ്ങൾ ഒരു ദിവസത്തിൽ എത്ര എമർജൻസി ക്യൂ, ഈ ക്യൂ എന്ന് പറയില്ലേ, റെയിൽവേ സ്റ്റേഷൻ ആൾക്കാർക്ക് പോകാൻ വേണ്ടി, അത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിവേദനങ്ങൾ ഞാൻ തന്നെ എല്ലാ വിഷയത്തിനും, ട്രാൻസ്ഫർ മുതൽ പെൻഷൻ കിട്ടാത്ത കാര്യങ്ങൾ മുതൽ സ്കൂൾ അഡ്മിഷനും കോളേജ് അഡ്മിഷനും വേണ്ടി ഒരു 10-250 എഴുത്തുകൾ എല്ലാ ആഴ്ചയും ഒപ്പിടുന്നുണ്ട്. അത് ഈ പ്രവർത്തനം ചെയ്യുന്നത് ഓഫീസ് തന്നെയല്ലേ. അവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ഒരാളെ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാൻ ഡൽഹിയിലിരിക്കുമ്പോൾ കൂടി ഇതെല്ലാവരും കമ്പ്യൂട്ടർ ഫ്രണ്ട്ലിയാണ്, ഉടനെ മെസ്സേജ് അയച്ചായിരുന്നു, ഇങ്ങനെ നിവേദനം കിട്ടിയിട്ട് ഞാൻ ഉടനെ മന്ത്രിമാരുടെ ഒപ്പം എടുക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. ഇത് 15 വർഷക്കാലം നടക്കുന്നതാണ്. ശ്രമിക്കാത്തവർ അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാത്ത ആവശ്യങ്ങൾ കൊണ്ടുവന്നവരാണ് ഇങ്ങനെ പരാതികൾ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു എം പിയുടെ കടമ പൂർത്തിയാക്കി ചൂണ്ടിക്കാണിക്കാൻ അവകാശമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒറ്റ കാര്യം കൂടി, ഈ അങ്ങ് പുറത്തിറക്കിയിരിക്കുന്ന നേട്ടങ്ങളുടെ പട്ടിക ഞാൻ കണ്ടു, ആ പുസ്തകവും ഞാൻ ഇന്നലെ വായിച്ചു. അതിലേറെ പുതുമ നിറഞ്ഞൊരു കാര്യം പ്രേക്ഷകർ അറിയേണ്ടത്, എന്തുകൊണ്ടാണ് ചില വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ പോയത്? ബാഴ്സലോണ സിറ്റി എന്തുകൊണ്ട് സാധിക്കാൻ കഴിയും? ജുഡീഷ്യൽ ബെഞ്ച് എന്തുകൊണ്ടാണ്? ഈ രണ്ട് പ്രധാന ഹൈക്കോടതി ബെഞ്ച്, ഈ രണ്ട് വിഷയങ്ങളും ചൂണ്ടിക്കാണിച്ചു. സാധാരണ രീതിയിൽ എം പിമാരുടെ ഇത്തരം പ്രകടന പത്രികകളിലോ എം പിമാരുടെ ഇത്തരം പാംഫ്ലെറ്റുകളിലോ അത് കാണാറില്ല. നടപ്പാക്കാൻ കഴിയാതെ പോയത്? ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ജനങ്ങളെ ഞാൻ അറിയപ്പെടുന്നത്. ഞാനൊന്നും ഒളിക്കില്ല. ബാഴ്സലോണ പദവി ഞാൻ പോയി ബാഴ്സലോണ മേയറെ കണ്ട് അവരെ സ്വാധീനിച്ചിട്ട് ബാഴ്സലോണ നഗരസഭ റെസൊല്യൂഷൻ പാക്കാക്കി, അതിനൊപ്പം ഒരു ബഡ്ജറ്റും കൂടി ഉണ്ടായിരുന്നു തിരുവനന്തപുരത്തിനെ സഹായിക്കാനും, തിരുവനന്തപുരത്തിനെ ഒരു ട്വിൻ സിറ്റി ആക്കി ഇതിൻ്റെ വികസനത്തിന് വേണ്ടി ഇറങ്ങാനും. ചില ഉദ്യോഗസ്ഥന്മാരും കൂടി ഇവിടെ എത്തി ഒരു ബാഴ്സലോണ മ്യൂസിക്കൽ ഗ്രൂപ്പ് എന്നൊരു കോൺസെർട്ടും കൂടി കളിച്ചു തിരുവനന്തപുരത്ത്. ആ സമയത്ത് ഞാൻ പോകുന്ന മുമ്പേ ആ കാലത്ത് മേയറോട്, സി പി എം മേയറോട് പറഞ്ഞിട്ടാണ് പോയത്. തിരിച്ചു വന്നിട്ട് അദ്ദേഹം ഈ റെസൊല്യൂഷൻ്റെ കോപ്പി കൊടുത്തു, ഇനി നിങ്ങൾക്ക് ഇതിനെ അംഗീകരിക്കാൻ മാത്രമേ ആവശ്യമുള്ളൂ, നമ്മളെല്ലാം ശരിയാകും. അദ്ദേഹം അതിനെ നഗരസഭയിൽ ചർച്ച ചെയ്യാൻ കൂടി കൊണ്ടുവന്നില്ല. ഇത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാണ്. പിന്നെ അദ്ദേഹത്തെ മാറ്റി വേറൊരു സി പി എം മേയർ വന്നപ്പോൾ അവർ പറയാൻ തുടങ്ങി ഞങ്ങൾക്കിത് ചെയ്യാൻ അവകാശമില്ലയെന്ന്. അത് പച്ച നുണയാണ്, കാരണം ഇന്ത്യയിലത്തെ നഗരങ്ങളിൽ എല്ലാവർക്കും ട്വിൻ സിറ്റി ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഇത് അവരുടെ ഒരു സങ്കുചിത രാഷ്ട്രീയത്തിന് കാരണം മാത്രം നടക്കാത്തൊരു പദ്ധതിയായി മാറി വന്നു. പിന്നെ സമയം ബന്ധപ്പെട്ട് അവരുടെ റെസൊല്യൂഷൻ ലാപ്സായി. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളെ അംഗീകരിക്കാൻ തയ്യാറായിരുന്ന സോഷ്യലിസ്റ്റ് സർക്കാർ തോറ്റു. അതോടെ ബാഴ്സലോണ പദ്ധതി തീർന്നു. പക്ഷേ ഇതിൻ്റെ ഒരൊറ്റ കുറ്റക്കാരൻ ഈ നഗരത്തിനെ ഇത്ര മോശമായി ഭരിക്കുന്ന ലെഫ്റ്റ് സർക്കാരിൻ്റെ മാത്രമാണ്. അതൊന്ന്. രണ്ടാമത്തത് ഹൈക്കോടതി ബെഞ്ച്. ഞാൻ വരുമ്പോൾ തിരഞ്ഞെടുപ്പ് ചെയ്യുമ്പോൾ തന്നെ ഒരു സമരം നടക്കാറ്. ഞാൻ അതിൽ പങ്കെടുത്ത് ഞാൻ ആവശ്യപ്പെട്ടു, നിങ്ങൾ സമരം നിർത്തൂ, എനിക്ക് വിട്ടുതരും, ഞാൻ ചെയ്യാൻ സാധിക്കുന്നത് എല്ലാം ചെയ്യാം. ഉടനെ പോയി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ കണ്ടു, ലോ മിനിസ്റ്ററെ പോയി കണ്ടു. പിന്നെ എല്ലാവരും പറയണത് നമ്മളുടെ സെറ്റിൽ ജൂറിസ്പ്രൂഡൻസ് പ്രകാരം ഒരു ചീഫ് ജസ്റ്റിസിന് അനുവാദമില്ലാതെ ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കാൻ സാധിക്കില്ല. അപ്പോൾ ചീഫ് ജസ്റ്റിസിനെ തീരുമാനിക്കുന്നത് അദ്ദേഹത്തിന് ഉറപ്പ് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയണത് അത് മാത്രമല്ല, ആദ്യത്തെ 2-3 ചീഫ് ജസ്റ്റിസിനെ കണ്ട ശേഷം മൂന്നാളും പറഞ്ഞത് ഞാനൊരു വ്യക്തിയല്ല, ഞാനൊരു സ്ഥാപനത്തിൻ്റെ ഹെഡാണ്, അതിൻ്റെ അർത്ഥം മറ്റേ ജഡ്ജിമാരുടെയും അനുവാദം ഇല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ 3 തവണ ഇത് ശ്രമിച്ച് ഫെയിൽ ചെയ്ത ശേഷം ഞാൻ ജസ്റ്റിസ് മഞ്ജുല ചെല്ലൂരിനെ ഹൈക്കോടതി പോയി കണ്ടു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ വിഷയത്തിങ്ങനെ വിടാൻ സാധിക്കില്ല,
നിങ്ങൾ മറ്റേ ഹൈക്കോടതി ജഡ്ജിമാരെ ഓക്കെ അല്ലെങ്കിൽ നിങ്ങളൊരു കമ്മിറ്റി വെച്ച് ഈ വിഷയങ്ങൾ പ്രോ ആൻഡ് കോൺ സ്റ്റഡി ചെയ്യും. അവരത് സമ്മതിച്ചിട്ട് അവരൊരു 3 ജഡ്ജിൻ്റെ കമ്മിറ്റി സ്ഥാപിച്ചു. ആ കമ്മിറ്റിയുടെ അകത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്ന ശേഷം അവരോട് ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ സാധിക്കില്ല, കാരണം ജഡ്ജിമാരുടെ ഇടയിൽ ഒരു കൺസെൻസസ് ഇല്ല. അപ്പോൾ അത് നോക്കൂ. അപ്പോൾ അത് ഈ വഴിക്ക് നടക്കില്ല എന്ന് കണ്ടപ്പോൾ ഞാനൊരു വേറൊരു തന്ത്രം കണ്ടുപിടിച്ചു. ഞാനാണ് ഒരു പ്രൈവറ്റ് മെമ്പേഴ്സ് ബില്ലായിട്ട് ഒരു ഡ്രാഫ്റ്റ് ലോ കൊണ്ടുവന്നത്. എന്തായിരുന്നു ആ ലോയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്? നമ്മൾ പിന്നെ ഏത് തലസ്ഥാനത്തിലും അത് ഹൈക്കോടതി ബെഞ്ച് ഇല്ലെങ്കിൽ അത് ബൈ ലോ സ്ഥാപിക്കും. അതിൻ്റെ അർത്ഥം അതിൽ ജഡ്ജിമാരുടെ ഒന്നും അനുവാദം ആവശ്യമില്ല, ഒരു ബെഞ്ച് സ്ഥാപിക്കണം. പക്ഷേ ഇതിന് നമ്മളുടെ കേന്ദ്ര സർക്കാരിൻ്റെ അനുവാദം വേണ്ടി വരും. ഞാൻ ബി ജെ പി സർക്കാരിന് പോയി കെഞ്ചി ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, അവിടുത്തെ ലോ മന്ത്രിമാരും നമ്മളിപ്പോൾ സഹകരിക്കാൻ തയ്യാറല്ല. എനിക്ക് ചെറി വരുന്നത് 2014 എൻ്റെ സുഹൃത്ത് നമ്മുടെ രാജേട്ടൻ ഓ രാജഗോപാൽ അദ്ദേഹം വന്നിട്ട് പ്രചരണം ചെയ്ത് ഡൽഹി ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുന്ന കേരള ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുന്ന തിരുവനന്തപുരത്ത് അദ്ദേഹം മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഫോർ ലോ ആയിരുന്നു ആ വാജ്പേയിൻ്റെ സർക്കാരിൽ. അദ്ദേഹം ലോ മന്ത്രിയായിട്ട് ചെയ്യാൻ സാധിക്കാത്തത് ചെയ്യാൻ ആവശ്യപ്പെടാത്തൊരു കാര്യം അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ ഞാൻ നേരിട്ട് പറയട്ടെ, നമ്മൾക്ക് അഥവാ കേന്ദ്രത്തിൻ്റെ ഒരു ഭരണം മാറി നമ്മൾക്ക് അനുകൂലമായ ഒരു ലോ മിനിസ്റ്ററെ കിട്ടിയാൽ ഒരു ലോ പാസ്സാക്കാൻ ഞാൻ ശ്രമിക്കും. അല്ലെങ്കിൽ നമ്മൾക്ക് ജഡ്ജിമാരെ സ്വാധീനിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് അവിടെ പോയി സമരം ചെയ്ത് അവരോട് ആവശ്യപ്പെട്ടോളൂ. പക്ഷേ ചീഫ് ജസ്റ്റിസിന് അനുവാദമില്ലാതെ നമ്മൾക്ക് നടക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ബാക്കി എല്ലാവരും എന്ത് വാഗ്ദാനം കൊടുത്താലും അർത്ഥമില്ല. ഒരു കാര്യം കൂടി, പത്മജ പോയി പത്മിനി പോയി ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടല്ലോ. ശശി തരൂർ, ഞാൻ ഈ ചോദിക്കുന്നത് ആ കൺഫ്യൂഷൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇത് മാറ്റാൻ വേണ്ടിയാണ്. ചാർസോ പാർ എന്നുള്ളതാണല്ലോ നരേന്ദ്രമോദി, എനിക്ക് ആ കണക്കുകൾ എനിക്കും ബോധ്യമാവുന്നില്ല. 127 സീറ്റ് തന്നെയുണ്ട് സൗത്ത് ഇന്ത്യയിൽ, ആ അവിടെ 29 സീറ്റേ ഉള്ളൂ. അവരോട് ചോദിച്ചോളൂ, നിങ്ങൾ എവിടെയാണ് നിങ്ങൾ സീറ്റ് കൂടാൻ പോകണം, അവർക്ക് ചൂണ്ടിക്കാണ്. അപ്പോൾ അതിൽ ഒരു ഒരു കാര്യമുള്ളത്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു 3-ാം കൂടി മോദി സർക്കാരിന് വന്നാൽ താങ്കളെ പോലുള്ളൊരു നേതാവിനെ സംബന്ധിച്ച് അധികാരമെന്നുള്ളതിന് വലിയ താല്പര്യമൊന്നും അല്ലെങ്കിലും ഒരവസരം കിട്ടുകയാണെങ്കിൽ വിൽ യു ടേക്ക് എ ചാൻസ്? ഒന്ന് ഇഡിയുടെ ത്രെറ്റ്, രണ്ട് താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇതുവരെ ഇഡിന്റെ എതിരെ വന്നിട്ട് എല്ലാം ശ്രമിച്ചിട്ടുണ്ട്, ഒരു കേസും എൻ്റെ എതിരില്ല. താങ്കൾ ഏറ്റവും താങ്കളെ വ്യക്തിപരമായി അവഹേളിക്കാൻ വേണ്ടി ഒരു ചാനൽ അടക്കം മുൻപിട്ട് നിന്നിരുന്ന ഒരു ഘട്ടത്തിൽ പോലും താങ്കൾ അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളത് ഐ അപ്രീഷിയേറ്റ് ദാറ്റ്. ബട്ട് സെക്കൻഡ് ടൈം, ഇപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ പല ഏജൻസികളാണ് ഒരു ഭാഗത്ത് ത്രെട്ടനിങ്ങുമായി, FSIO അടക്കം വന്നു കഴിഞ്ഞു. മറുഭാഗത്ത് താങ്കൾക്ക് ഏറ്റവും താല്പര്യമുള്ള വകുപ്പാണ് വിദേശകാര്യ വകുപ്പ്. അവിടെ ജയ്ശങ്കറിനെ പോലെ താങ്കളെക്കാൾ ഒരു പക്ഷേ അതിൽ നിങ്ങൾ ഇരുവരും തുല്യരാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബട്ട് ഈവൻ ദെൻ താങ്കൾക്ക് ഐക്യരാഷ്ട്ര സംഘടനയുടെ പരിചയം അടക്കമുള്ള കാര്യങ്ങൾ, യു കെൻ ഡു ലോട്ട് ഓഫ് ബെറ്റർ തിങ്സ്. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ആ പ്രലോഭനത്തെ താങ്കൾക്ക് അതിജീവിക്കാൻ കഴിയുമോ? ഡെഫിനറ്റ്ലി ഐ നോ താങ്കളെ സമ്പത്ത് പ്രലോഭിപ്പിക്കില്ല, ബട്ട് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്നുള്ളത് താങ്കളെ പ്രലോഭിപ്പിക്കില്ലേ? നോക്കട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കത് വേണമെന്നുണ്ടായിട്ടെങ്കിൽ 2014 പോയിട്ടുണ്ടാവും. എനിക്ക് നല്ലപോലെ അറിയാം 2019 അവർ ജയശങ്കറെ പറ്റി, ജയശങ്കറിൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒപ്പം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ഞാൻ വിദേശകാര്യ മന്ത്രാലയത്തിലായിരിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ഒരു അംബാസഡറായിരുന്നു. ഞാൻ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർമാനായപ്പോൾ എല്ലാ 2 ദിവസവും എൻ്റെ ഞാൻ സമ്മൺ ചെയ്യും, ചോദ്യങ്ങൾ മറുപടി പറയാം. അത്രത്തോളം അടുത്ത നല്ലൊരു ബന്ധമായി സ്ഥാപിച്ച ശേഷം എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം BJP ആവശ്യപ്പെടുന്ന പോലെ തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഒരു മാറ്റത്തെ ആവശ്യമുണ്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഹൈപ്പോത്തെറ്റിക്കലി കയറണം? നമ്മൾ യാഥാർത്ഥ്യത്തിൽ തന്നെ ജീവിക്കേണ്ടത്, യാഥാർത്ഥ്യം ജീവിക്കുന്നത്. അഥവാ ഞാൻ എനിക്കൊരു അവസരം വേണമെങ്കിൽ ഞാൻ ഒരു കോൺഗ്രസ് സർക്കാരിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ഒരു മന്ത്രിയായി വരാനാണ് എൻ്റെ ആഗ്രഹം. ദാറ്റ്സ് പെർഫെക്റ്റ്, ദാറ്റ്സ് എ ക്ലിയർ ആൻസർ. താങ്ക് യു സർ, താങ്ക്സ് എ ലോട്ട്. ശ്രീ ശശി തരൂർ, എനിക്ക് തോന്നുന്നു നമ്മൾ ഏറെ നേരം സംസാരിച്ചു. ഈ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ശ്രീ ശശി തരൂരിനോടൊപ്പം. നമസ്കാരം. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. താങ്ക്സ് എ ലോട്ട്. അപ്പോൾ ഒരു ഒരു കാര്യം കൂടിയുണ്ട്, ഒരു പ്രേക്ഷകനിപ്പോൾ ചോദിച്ചിരിക്കുകയാണ്, ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഇംഗ്ലീഷ് വാക്കൊന്നും പറയണം. പ്രേക്ഷകൻ പറയുന്നു, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വാക്കിൻ്റെ ഒരു 1800 പേജിൻ്റെ ഒരു വാക്ക്, അത് ആയിരിക്കും പറയാൻ സാധിക്കാത്തൊരു വാക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു അസുഖമുണ്ട്, പക്ഷെ അതും കൂടി ഒരു ഉണ്ടാക്കിയ വാക്കാണ്, ന്യൂമോണോ അൾട്രോ മൈക്രോസ്കോപ്പിക് വിലിക്കോണോ വോൾക്കേനോ കോളിയോസിസ്. പക്ഷെ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആവശ്യമില്ല പറയാം. ഇത് വെറും ഈ പിന്നെ സിലിക്കണിൻ്റെ ചെറിയ ചെറിയ പാർട്ടിക്കൾ നമ്മൾ ലങ്സ് വന്നതായിട്ട് വരുന്ന ഒരു അസുഖമാണ്. ഇത്ര വലിയ വാക്കുണ്ടാക്കാൻ ഒരു ആവശ്യമില്ല. ചിലവരിതിനൊക്കെ തമാശ വേണ്ടി ഉണ്ടാക്കുകയാണ്, അതവർ ചെയ്ത് ന്യൂമോണോ അൾട്രോ മൈക്രോസ്കോപ്പിക് സിലിക്കോ വോൾക്കാനോ കോണിയോസിസ് എന്നാണ് ഒരു വാക്ക്. ഒരു തമാശ ഞാനും ഒരു 150 വർഷം മുമ്പത്തെ ഉണ്ടാക്കിയ ഒരു വാക്കിനെ ഞാൻ ഇറക്കി, ഫ്ലോക്സിനോസിൻ ഹിലിപിലിഫിക്കേഷൻ. അതിൻ്റെ അർത്ഥം ഒന്നും ഒരു കാര്യം വേർത്ത്ലെസ് ആണോ, ഒരു വ്യക്തി വേർത്ത്ലെസ് ആണോ പറയുമ്പോൾ അത് ഒരു ഫ്ലോക്സിനോസിൻ ഹിലിപിലിഫിക്കേഷൻ ആണ്.
അത് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മലയാളി അച്ഛനമ്മമാരൊക്കെ അവർ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചിട്ട് എന്നെ കാണുമ്പോൾ ഈ വാക്ക് പറയാൻ പറയണത്. ഗുരുവായൂർപ്പ് ഞാൻ ചെയ്തതിന് എന്നെ ക്ഷമിക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇതെല്ലാം ഒക്കെ തമാശ എടുക്കണം. ഞാൻ ഇന്നലെയും കൂടി ഒരു കുട്ടിയോട് ഇങ്ങനെ ചോദ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ, നമ്മൾ സംസാരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത വാക്കുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ സന്ദേശം അവർ മനസ്സ് ഹൃദയത്തിലെത്തുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സംസാരിക്കും. ഇങ്ങനെയുള്ള വാക്കുകൾക്ക് ഒരു സ്ഥാനമുണ്ട്, ഒരു തമാശ ആയിട്ടോ ഒരു എഴുത്തിലോ അതും ചെയ്യാം. പക്ഷേ ശരിക്കും സാധാരണ കമ്മ്യൂണിക്കേഷൻ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഇനി ഒരു കാര്യം കൂടി, ഇതെന്താ സംഭവം? ഇതൊരു എയർ പ്യൂരിഫയറാണ്. ഇത് പ്രത്യേകിച്ച് ഡൽഹിയിൽ ഇടാൻ തുടങ്ങിയതാണ്. അവിടെ ഭയങ്കര ആവശ്യം. കേരളത്തിൽ അത്ര വലിയ ആവശ്യമില്ലെങ്കിലും ഇട്ടാൽ മതിയോ? ഇത് എയർ പ്യൂരിഫയറാണ്. സാധാരണ ലോക്കറ്റിൽ ശിവൻ, വിഷ്ണു, രുദ്രാക്ഷം ഇതൊക്കെയാണ്. ശശി തരൂരിന്റെ ലോക്കറ്റിൽ കിടക്കുന്നത് എയർ പ്യൂരിഫയറാണ്. ഇതെങ്ങനെ എയർ പ്യൂരിഫൈ ചെയ്യും? അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ടെക്നിക്ക് എങ്ങനെ വർക്ക് ചെയ്യുന്നത്? ഞാൻ അത് ടെക്നിക്കലി ഇത് ഇതൊരു എല്ലാ ദിവസം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പിന്നെ നെഗറ്റീവ് അയൺസ് ഇറങ്ങും. അതാണ് നിങ്ങൾ ശിവനെയും വിഷ്ണുവിനെയും പറയുമ്പോ എന്റെ പോക്കറ്റ് ഇതുണ്ട് കേട്ടോ. ഇതെപ്പോഴും ഉണ്ടോ? ഗജാനനം, ഭൂതഗണാദി സേവിതം, ഇത് കയ്യിൽ എപ്പോഴും കരുതോ? അതോ ഞാൻ എന്റെ ഇഷ്ട ദൈവം ഗണേശനാണ്. അത് പക്ഷെ ഞാൻ ഗണേശന് മാത്രമല്ല പ്രാർത്ഥിക്കും, മലയാളികളുടെ രീതി നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ രാവിലെ എണീച്ചിട്ട് പല ദൈവങ്ങളെ പ്രാർത്ഥിക്കും, എന്നിട്ടാണ് ഞാൻ എൻ്റെ ദിനം ആരംഭിക്കുക. പക്ഷെ എപ്പോഴും ആരംഭിക്കുന്നത് ഗണേശന്റെ ഫോൺ. അത് എന്തോ ഒരു കുട്ടിക്കാരൻ മുതൽക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ശരിക്കും ജനിച്ചത് മഹാശിവരാത്രിയാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ചന്ദ്രൻ, ചന്ദ്രശേഖരായിരുന്നു ജനിക്കുമ്പോൾ. ഇപ്പോൾ ഞാൻ ശശിയാണ്. അതിൻ്റെ അർത്ഥം മഹാശിവരാത്രി ജനിച്ച കാരണം എൻ്റെ കുടുംബം വലിയ ശിവൻ ഭക്തന്മാരായി. അതിൻ്റെ ഒപ്പം എൻ്റെ അമ്മ കുട്ടിക്കാലത്തിലെ പിന്നെ ഗുരുവായൂരപ്പനെ കണ്ടു വിഷയത്ത് ഭയങ്കര ഗുരുവായൂരപ്പനും കൃഷ്ണൻ്റെയും ഒരു ഭക്തിയാണ്. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ നടുവിലത്തെ പേര് കൃഷ്ണൻ, ശശി കൃഷ്ണ തയ്യുണ്ണി തരൂറാണ് എൻ്റെ പേര്. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഏത് ദൈവത്തെ ഉപേക്ഷിക്കില്ല. എൻ്റെ വീട്ടിൽ കുഞ്ഞുകാലം മുതൽക്ക് ഒരു രാമൻ്റെയും സീതയുടെയും ഒരു പടം, എല്ലാ ദൈവങ്ങളും ചുറ്റിയിരിക്കുന്ന ഒരു പടമായിരുന്നു അവർ പിന്നെ പ്രാർത്ഥിക്കേണ്ടതാണ്. ഞാൻ വലുതായപ്പോൾ ആ പടത്തിൻ്റെ ഒരു കോപ്പി ഒരു പുസ്തകത്തിൽ കണ്ടു. അതിന് ഉടനെ കോപ്പി എടുത്ത് പ്രിന്റ് ചെയ്തിട്ട് അതിലാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഈ രാം ജന്മഭൂമി വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ രാമനെ കുട്ടിക്കാലം മുതൽക്ക് പ്രാർത്ഥിക്കുന്ന രാമനെ ഞാൻ എന്തിനു ബി ജെ പിക്ക് വിട്ടുകൊടുക്കണം? അവർക്ക് വേണ്ടി ഒരു കോപ്പി റൈറ്റ് കൊടുത്തു. എനിക്കും വിശ്വാസമില്ലേ? ഞാൻ പക്ഷേ ഒരു രാഷ്ട്രീയവേദിയിൽ കയറില്ല. പക്ഷേ താങ്കൾ അയോധ്യ പോയോ? എന്തിനു പോണത്? ആരാണ് പ്രാണപ്രതിഷ്ഠ ചെയ്തത്? ഒരു പൂജാരിയായിരുന്നു, ഒരു പുരോഹിതായിരുന്നു. ആരാ ചെയ്തത്? ഒരു പ്രധാനമന്ത്രി. എന്താ അദ്ദേഹത്തിന്റെ റോൾ അവിടെ? ഒരു രാഷ്ട്രീയ റോളല്ലേ? ഞാൻ രാഷ്ട്രീയത്തിൽ പ്രാൺപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രത്തിനുള്ളിൽ യഥാർത്ഥ രാമനില്ല. അല്ല, അത് ഞാൻ പറയുന്നില്ല, അത്ര ദൂരം ഞാൻ പോകുന്നില്ല. ഞാൻ പറയണത് ഒരു രാഷ്ട്രീയ വേദിയിലല്ല ഞാൻ കയറുന്ന ക്ഷേത്രത്തിൽ പോകും. ഞാൻ പ്രാർത്ഥിക്കാനാണ് കയറുന്നത്. ചിലപ്പോൾ ഒരു സാംസ്കാരിക സമ്മേളനം വെളിയിലുണ്ടാവാം. അത് കഴിഞ്ഞിട്ട് തൊഴാൻ പോകുമ്പോൾ തൊഴാൻ മാത്രമേ പോകുള്ളൂ. ക്ഷേത്രത്തിൻ്റെ അകത്തല്ല രാഷ്ട്രീയം ചെയ്യേണ്ടത്. അപ്പം ഞാൻ പോയിട്ട് ഒരു പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ടത് എനിക്ക് എന്താ അവകാശം? അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അമ്പലത്തിനെ കുറിച്ച് അറിയുന്നവർക്ക് അമ്പലം വിട്ടുകൊടുക്കുക. വിശ്വാസമുള്ളവർക്ക് പോകാനുള്ള നമുക്ക് വേറെ ഒരു ഒരു ഹിന്ദു വിശ്വാസികൾക്ക് ഒരു തോന്നലുണ്ട്, നമ്മുടെ ക്ഷേത്രത്തിൽ പോകുന്നത് വിളി വരുമ്പോഴാണ്. ഒരു ദിവസം പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അർത്ഥം ആ ദിവസം നിങ്ങൾക്ക് വിളി ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം പോകാനോട് വിളി വരുമ്പോൾ ഞാൻ അയോധ്യയിലും പോവും, കാശി വിശ്വനാഥിലും പോവും, ഭാരതം, ഞാൻ പിന്നെ നേപ്പാളിൽ പോയപ്പോൾ ഞാൻ നമ്മുടെ അവിടെ പശുപതിയിൽ പോയി പ്രാർത്ഥിച്ചില്ല. ഞാൻ പൊളിറ്റിക്സിന് വേണ്ടി പോവില്ല. ഒരു വ്യക്തി അപ്പോൾ ഈ ഇത് ഇത് വളരെ രസകരമായ ഒരു കാര്യമല്ലേ? പോക്കറ്റിൽ ഗണപതിയുണ്ട്, കഴുത്തിൽ എയർ പ്യൂരിഫയർ ഉണ്ട്. അതായത് സയന്റിഫിക് ടെമ്പർ ഉള്ള ഒരു ബിലീവറായ സെക്യുലറായ കാൻഡിഡേറ്റ്. അതെ, പക്ഷേ ഞാൻ സയന്റിഫിക് ടെമ്പർ ഒരു വിശ്വാസിയാണ്, ഞാൻ റാഷണലിസ്റ്റാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പിന്നെ ഗണേശന്റെ തല പ്ലാസ്റ്റിക് സർജറിയുടെ ഒരു തെളിവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ വിമർശിച്ചു. പ്രധാനമന്ത്രി അത് പറഞ്ഞതിന് കാരണം എനിക്കറിയ ഭാരതമാണ് പ്ലാസ്റ്റിക് സർജറി ആദ്യം ആരംഭിച്ചത്. സുഷ്രുത 2000 വർഷം മുമ്പ് ഒരു മൂക്കിൻ്റെ സർജറി ചെയ്തു, റൈനോപ്ലാസ്റ്റി. അതിൻ്റെ എങ്ങനെ ചെയ്തെന്ന് എഴുതി വെച്ചതും അതിന് ഇൻസ്ട്രുമെൻസും കൂടി കിട്ടിയിട്ടുണ്ട് ആർക്കിയോളജിസ്റ്റ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം നടത്തുന്നതിന് നിങ്ങൾ ഇങ്ങനെയൊരു കഥ പോയി പറഞ്ഞിട്ട് തന്നെ ജനങ്ങളുടെ മനസ്സിൽ നിങ്ങളെ വഷളാക്കിപ്പിക്കരുത്. നമ്മുടെ കാരണം നോക്കൂ, ഏത് എല്ലാം വെച്ച് ചെറിയ ആനയെ വിചാരിച്ചോളൂ, എല്ലാം വെച്ച് വലിയനെ വലിയ മനുഷ്യനെ വിചാരിച്ചോളൂ, കഴുത്ത് യോജിപ്പുണ്ടാവൂ. അപ്പോൾ ഇത് പറഞ്ഞിട്ട് വല്ല അർത്ഥമുണ്ടോ? പ്ലാസ്റ്റിക്സ് അതാണ് സയന്റിഫിക് ടെമ്പർ പറഞ്ഞാൽ സയൻസിൽ നടത്തുന്ന ശരിക്കേ നമുക്ക് വെരിഫൈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കണം. പണ്ട് കാലത്ത് നമ്മളുടെ ആൻസെസ്റ്റേഴ്സ് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിനെ നമ്മൾ അഭിമാനത്തോടെ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ആര്യഭട്ട ചെയ്ത അസ്ട്രോളജി മാത്രമല്ല അസ്ട്രോണമി, അതൊക്കെ ഗലീലിയോ പറയണ എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അംഗീകരിക്കണം. പക്ഷേ അനാവശ്യമായിട്ട് നമ്മുടെ ഹിന്ദുമത വിശ്വാസങ്ങളോ ഹിന്ദുമത കഥകളെ സയൻസായിട്ട് വിചാരിച്ചിട്ട് പറയുമ്പോൾ നമ്മൾ രണ്ടിനെയും നമ്മൾ വഷളാക്കുകയാണ്. അത് ചെയ്യരുതെന്നാണ് എൻ്റെ. താങ്ക് യു ശ്രീ ശശി തരൂർ, നമുക്കൊപ്പം ചേർന്നതിന് ലോങ് ടോക്ക്.
അപ്പോൾ ശശി തരൂർ പറഞ്ഞത് കേട്ടിട്ടുള്ളൂ, കഴുത്തിൽ എയർ പ്യൂരിഫയറും പോക്കറ്റിൽ ഗണപതിയും ഒപ്പം സെക്യുലർ മൈൻഡും, ദാറ്റ്സ് ശശി തരൂർ. പ്രേക്ഷകരുടേതാണ് ചോയ്സ് അല്ലേ, വോട്ടർമാരുടേത്. ഓ താങ്ക് യു, താങ്ക് യു.